ഈ കഴിഞ്ഞ വർഷം ഒരു വാർത്ത വന്നു, ഹല്ലേലൂയ എന്ന പത്രത്തില്. ഹല്ലേലൂയ എന്നാൽ പെന്തക്കോസ്റ്റുകാരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഒരു പത്രമാണ് ഹല്ലേലൂയ. നിലമ്പൂർ സാംകുട്ടി, നിലമ്പൂരിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. അപ്പൊ നിലമ്പൂർ സാംകുട്ടി ആണ് ആ പത്രം നടത്തുന്നത്. നിലമ്പൂർ സാംകുട്ടി ഇട്ട ഒരു വാർത്ത ഇതാണ്: അക്സ എന്ന് പറയുന്ന ഒരു പെന്തക്കോസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഹാ മനോഹരം യാഹേ നിന്റെ ആലയം എന്ന ഗാനം രാഷ്ട്രപതി ഭവനിൽ സാക്സഫോണിൽ വായിച്ചത്. അപ്പോൾ സാക്സഫോണിൽ ഹാ മനോഹരം എന്ന പാട്ട് ആ പെൺകുട്ടി വായിച്ചപ്പോ അവിടെ നിന്ന് ആളുകൾ കേട്ടത് ഈ പെന്തക്കോസ്റ്റുകാരനായ സാംകുട്ടി ഗ്രഹിക്കുന്നത് പോലെ ഹാ മനോഹരം എന്ന ഒരു പാട്ടല്ല കേട്ടത്, മറിച്ച് ബോണിയം എന്ന മ്യൂസിക് ടീമിന്റെ, ആ മ്യൂസിക് ബാൻഡിന്റെ ലോകപ്രസിദ്ധമായ, ഭാഷകൾക്ക് അതീതമായി ലോകത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന അത്ര പോപ്പുലറായ റാസ്പുട്ടിൻ എന്ന സോങ് ആണ് കേട്ടത്. അതിപ്പം ആ പെങ്കൊച്ച് സാംകുട്ടിയെ കളിപ്പിച്ചതാണോ അതോ സഭക്കാരെല്ലാം കൂടെ കൂടി ആ പെൺകുട്ടിയെ കളിപ്പിച്ചതാണോ നമുക്കറിയത്തില്ല. ഏതായാലും സാംകുട്ടി ശശിയായതാണോ അതോ സാംകുട്ടി വായനക്കാരെ ശശിയാക്കാൻ നോക്കിയതാണോ എന്നും അറിയത്തില്ല. അപ്പൊ ഇതാണ് പെന്തക്കോസ്റ്റൽ വർഷിപ്പ്. പെന്തക്കോസ്റ്റൽ വർഷിപ്പ് ആഫ്രിക്കൻ ഗോത്രവർഗക്കാരുടെ താളത്തിനനുസരിച്ച് ചടുല നൃത്തം ചെയ്യുന്നു എന്നുള്ളതാണ് പെന്തക്കോസ്റ്റൽ വർഷിപ്പിന്റെ അട്രാക്ഷൻ. ഇപ്പം നിങ്ങൾ ഈ കേട്ടോണ്ടിരുന്ന പാട്ട് കേരളത്തിലെ ഒരു ശരാശരി പെന്തക്കോസ്റ്റ് വിശ്വാസി അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു അമ്മച്ചി കേട്ടാൽ അതിന്റെ ഒരു 3 മിനിറ്റ് ആകുന്നതിന് മുമ്പ് ആത്മാവിലാവും. അപ്പൊ പെന്തക്കോസ്റ്റുകാർ ആത്മാവിലാകുന്നതിന്റെ മാനദണ്ഡമാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നോട് നിങ്ങൾ പരിഭവിക്കരുത്, ഓരോ പെന്തക്കോസ്റ്റ് വിശ്വാസികളും സ്വയം പരിശോധിക്കണം. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഞാൻ ഈ പ്ലേ ചെയ്ത പാട്ട് കേട്ടപ്പം ഉള്ളിലൊരു തരിപ്പ് വരാത്തവരോ ഒരു തുടിപ്പ് വരാത്തവരാരോ ഉള്ളത്. ഇതാണ് പെന്തക്കോസ്റ്റുകാരുടെ ഒരു സാമ്പിൾ മ്യൂസിക്. ധാരാളം മ്യൂസിക് ഉണ്ട്, ഇതെല്ലാം സെക്യുലർ മ്യൂസിക്കിൽ നിന്ന് കടമെടുത്തിരിക്കുന്നതാണ്, കടമെടുത്തിട്ട് കൊണ്ടുവരികയാണ്. അപ്പം ആ മനോഹരം യാഹേ നിന്റെ ആലയം, കാരണം ഈ മ്യൂസിക്കിൽ നിന്ന് സങ്കീർത്തനത്തിലെ കുറെ വരികൾ എടുത്ത് ഈ മ്യൂസിക്കിൽ കൊണ്ട് പിടിപ്പിച്ചിട്ട് അതിനെ ഭക്തിഗാനമാക്കുകയാണ്. അപ്പൊ തനിമയുള്ള മൗലിക സംഗീതം പെന്തക്കോസ്റ്റിൽ ഇല്ല. ഇപ്പൊ പെന്തക്കോസ്റ്റിന് ഒരു മൗലിക ആരാധന സംഗീത ശാഖ ഇല്ല. അപ്പൊ മൗലിക സംഗീതത്തിന്റെ അഭാവത്തിൽ അവർ കടം കൊണ്ടിരിക്കുകയാണ്. കടം കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് അത് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് വന്നതല്ല എന്ന് മനസ്സിലാക്കുക. അതിനാണ് ഞാൻ ഈ എക്സാമ്പിൾ കാണിച്ചത്. ധാരാളം എക്സാമ്പിൾ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ യാതൊരു അർത്ഥവും ഇല്ലാത്ത കുറെ കാര്യങ്ങൾ ഈ സെക്യുലർ മ്യൂസിക്കിന്റെ സ്റ്റൈലില് അങ്ങ് പറയുക, പാടുക. പഴയ കാലം തൊട്ടും മനുഷ്യന്റെ അകത്ത് ഒരു താളബോധമുണ്ട്. ആ താളബോധത്തെ ഉണർത്തുക എല്ലാ മനുഷ്യന്റെ ഉള്ളിലുണ്ട്. നമ്മള് എലഞ്ഞിത്ര മേളമൊക്കെ കേട്ടോണ്ട് എത്ര നേരം വേണ്ടിയാലും നമ്മൾ നിൽക്കും. അപ്പൊ താളത്തിൽ ലയിക്കാനുള്ള, അല്ലെ അതിനൊപ്പിച്ച് ചുവട് വെക്കാനുള്ള, ഇനി ശരീരത്തിന്റെ ആരോഗ്യം അനുവദിക്കാത്ത ഒരു മനസ്സുകൊണ്ട് ഒപ്പം നൃത്തം വെക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ പെന്തക്കോസ്റ്റൽ ആരാധനകളോട്, കൂട്ടായ്മകളോട് നിങ്ങൾക്ക് ഒരാഭിമുഖ്യം തോന്നുന്നത്. ഇന്നും പരിശുദ്ധാത്മാവാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട് നിൽക്കുന്നത് അത് പ്രാഥമികമായി മനസ്സിലാക്കുക. ഞാന് ഭൂതങ്ങളെ പറ്റി പറയാമെന്നാണ് പറഞ്ഞത്. ഭൂതങ്ങൾ പുറത്താക്കുക, ഭൂതങ്ങളെ പുറത്താക്കുക. യേശു കർത്താവ് പറഞ്ഞു നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കുക. യേശു കർത്താവ് ഭൂതങ്ങളെ പുറത്താക്കി. അപ്പൊ ഈ ഭൂതങ്ങൾ എന്ന് പറഞ്ഞൊരു സംഭവം, ഭൂതങ്ങളെ പുറത്താക്കുന്നതിലാണ് പെന്തക്കോസ്റ്റുകാർ. ഈ പക്ഷെ അതിനകത്ത് നിങ്ങൾ ഭൂതങ്ങളെ പറ്റി നമ്മൾ ചിന്ത മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഭൂതങ്ങൾ പെന്തക്കോസ്റ്റ് സഭകളിലാണ് കാണപ്പെടുന്നത്. ഓർത്തഡോക്സ് പള്ളികളിൽ അങ്ങനെ ഭൂതങ്ങളെ കാണുന്നില്ല.
അപ്പൊ അതിൽ ഇവർ ന്യായീകരണം പറയും, കാരണം 25 കൊല്ലം ന്യായീകരണം പറഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് എനിക്കറിയാം, പറയുന്ന ന്യായീകരണം ഇതാണ്, അവിടെ ദൈവശക്തി ഇല്ലാത്തതുകൊണ്ട് ഇത് വെളിപ്പെടുന്നില്ല. അപ്പൊ ദൈവശക്തി ഉള്ളിടത്ത് വേണ്ടേ ഭൂതങ്ങള് വെളിപ്പെടാൻ, ദൈവശക്തി ഇല്ലാത്തതുകൊണ്ടാണ് ഭൂതങ്ങൾ വെളിപ്പെടുന്നത്. പക്ഷെ നിങ്ങൾ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കി, ദൈവശക്തി ഇല്ലാത്തതുകൊണ്ട്, ദൈവശക്തി ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ഇടയിൽ ഭൂതങ്ങൾ വെളിപ്പെടുന്നു. ദൈവശക്തി ഉള്ളതുകൊണ്ടാണ് ഭൂതങ്ങൾ വെളിപ്പെടുന്നത് എന്ന് നമ്മൾ സമ്മതിക്കാം. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഭൂതങ്ങൾ വെളിപ്പെടുന്നോ? ഭൂതങ്ങൾ വെളിപ്പെട്ടിട്ട് അങ്ങ് തീരുന്നില്ല, പിന്നെയും പിന്നെയും വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഭൂതങ്ങളുടെ ചിന്തയിലേക്ക് പോവാണ്. ഞാൻ 25 വർഷത്തെ ശുശ്രൂഷയിൽ 1000 കണക്കിന് ഭൂതങ്ങളെ കാസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുഭവത്തിലാണ് പറയുന്നു. ഈ പറയുന്ന ഭൂതങ്ങളിൽ ബഹുഭൂരിപക്ഷം ഭൂതങ്ങളും, ഭൂതം എന്ന് പറയുന്നതും അവരുടെ മാനസിക വിഭ്രാന്തിയാണ്, മാനസിക വിഭ്രാന്തിയാണ്. ഈ മാനസിക വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ കൂടുതലും ഒപ്രസ്ഡ് ആയിട്ടുള്ള ആളുകൾ, സെക്ഷുവലി അബ്യൂസ് ചെയ്യപ്പെട്ട സ്ത്രീകൾ, ഒറ്റയ്ക്ക് കഴിയേണ്ടി വരുന്ന ആളുകൾ, ആഴമായ കുറ്റബോധമുള്ളവർ, ഈ ഇങ്ങനെയുള്ള ആളുകളാണ് ഈ ഭൂതമായിട്ട് വെളിപ്പെടുന്നത്. കാരണം അവരുടെ മനസ്സിന്റെ കോണിൽ ഷെയർ ചെയ്യപ്പെടാതെ അടക്കി വച്ചിരിക്കുന്ന അതിതീവ്ര സ്വഭാവമുള്ള വികാരങ്ങൾ. അപ്പൊ ആ വികാരം എന്ന് പറയുമ്പോൾ ദുഃഖമാകാം, നിരാശയാകാം, കോപമാകാം, പകയാകാം, പ്രതികാര വാഞ്ചയാകാം, നിസ്സഹായതയുടെ നിഴലുകളാകാം എന്ന് പല രീതിയിലുണ്ട്. ഇത് പ്രകടിപ്പിക്കാൻ, കാരണം ഇവരെ മനസ്സിലാക്കാൻ ആരുമില്ല, ഇവർക്ക് ഈ ദുഃഖങ്ങൾ ഷെയർ ചെയ്യാൻ ആരുമില്ല. അപ്പൊ ഇതിനു വേണ്ടി ഇവർ ഒരു ഡിഫൻസ് മെക്കാനിസം ഇവരിൽ രൂപപ്പെടുന്നു, ഒരു ഡിഫൻസ് മെക്കാനിസം രൂപപ്പെട്ടിട്ട് ഇവർ അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ച് നടക്കുന്നു. നമ്മൾ ഒരുപാട് ആളുകൾ സ്വതന്ത്രരല്ല, നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഓർത്ത്, എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ ഭൂതങ്ങളെ ആദ്യം കാണുന്നത് അന്ന് ഞങ്ങൾ ബാധയെന്നാ പറഞ്ഞോണ്ട്, ബാധയുള്ളത് മണ്ണാട് പള്ളിയിലാണ് ഈ ബാധയുള്ളതെന്നാണ്. മണ്ണാട് പള്ളിയുടെ കുരിശും തൊട്ടിക്കൽ ഇവർ വരും. ബാധയിളക്കുക എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ്, വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ തിരി എത്തിച്ചു കഴിയുമ്പോഴേക്കും ബാധകൾ ഇളകും. അപ്പം ഈ പള്ളിക്കകത്ത് ഭൂതങ്ങൾ ഇളകാറില്ല, പക്ഷെ ഈ കുരിശിങ്കൽ ബാധകളാണ്. അന്ന് വെട്ടിക്കുന്നേലെ അച്ഛനൊക്കെ ഉള്ള സമയത്താണ്, വെട്ടിക്കുന്നേലെ അച്ഛൻ ചൂറിലായിട്ട് ഇങ്ങനെ നടക്കും. അപ്പം ബാധകളെല്ലാം അലറി കാറി ബാധ വിട്ടുപോകുന്നൊക്കെ. അപ്പൊ ഈ ബാധയിളക്കം കാണാൻ വേണ്ടി എല്ലാവരും കൊണ്ടുപോകുന്നത്, അപ്പൊ ഞാനൊക്കെ അന്ന് കുഞ്ഞാണ്, അപ്പൊ എന്നെയൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് പൊക്കി കാണിച്ചിട്ടുണ്ട്. അപ്പൊ പിള്ളേരെ കൊണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. കാരണം ഈ ഗോഷ്, പിന്നീട് നമ്മൾ പെന്തക്കോസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം ബാധയിളക്കാണ്, ബാധകൾ ഇളകുക. ഇപ്പൊ ഇവിടെയൊക്കെ മീറ്റിംഗിൽ എന്ന് കഴിയുമ്പോൾ ഇവരങ്ങ് ഇളകും. കാരണം ഇവർക്ക് ഈ അറ്റൻഷൻ സീക്കിങ് അതൊരു സിൻഡ്രോമാണ്. അപ്പൊ നിങ്ങൾ ഈ പെന്തക്കോസ്റ്റിലെ പാസ്റ്റേഴ്സ് ആയിട്ടുള്ളവരും വിശ്വാസികളായിട്ടുള്ളവരും മനസ്സിലാക്കും, ഒന്നാമത് അറ്റൻഷൻ സീക്കിംഗ് ആണ്. ഈ ശ്രദ്ധ കിട്ടണം. ശ്രദ്ധ കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള, ഈ അവന്റെ ജീവൻ നിലനിൽക്കേണ്ടതിന് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ളത്, നമ്മൾ പറയും ഭക്ഷണം, വായു, വെള്ളം, ഭക്ഷണം, അതൊക്കെ ശരിയാണ്. അത് മനുഷ്യന്റെ ഒരു ഫിസിക്കൽ ബീയിങ് മാത്രമല്ല. അപ്പം അവന്റെ ഫിസിക്കൽ ബീയിങ്ങിനെ സസ്റ്റെയിൻ ചെയ്യാനാണ് വായു, വെള്ളം, ഭക്ഷണം. പക്ഷേ അവന്റെ ഒരു സൈക്കുണ്ട്. സൈക്ക്, സൈക്ക് എന്ന് പറഞ്ഞാൽ അവന്റെ അകത്തെ മനുഷ്യൻ എന്നൊക്കെ ബൈബിൾ പറഞ്ഞു. അപ്പൊ ഈ സൈക്കിന്റെ നിലനിൽപ്പിന്, ഇന്നർ മേൻ, അകത്തെ മനുഷ്യൻ, അപ്പൊ സൈക്കിന്റെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് സ്ട്രോക്ക്, സ്ട്രോക്ക്. അപ്പൊ സ്ട്രോക്കുകൾ കൊണ്ട് മാത്രമേ സൈക്കിന് നിലനിൽക്കാൻ കഴിയത്തുള്ളൂ, അതായത് നമ്മുടെ അകത്തെ മനുഷ്യൻ. ഇനി സ്ട്രോക്ക് എന്താണ് എന്ന്, സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മള് കൊച്ചു കുഞ്ഞുങ്ങളെ ഈ പാല് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അമ്മമാര് അതിന്റെ പുറത്ത് ഇങ്ങനെ തട്ടുന്ന നിങ്ങൾ കണ്ടു, ഇങ്ങനെ തോളെ കടത്തിയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ടാപ്പ് ചെയ്തോണ്ടിരിക്കും, അതാണ് ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ബൈക്കൊക്കെ ഉണ്ടല്ലോ, 2 സ്ട്രോക്ക് ബൈക്ക്, 4 സ്ട്രോക്ക് ബൈക്ക്, അത് ഇഞ്ചിന്റെ അകത്തെ ഇടിപ്പാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സ്ട്രോക്കുകൾ
എന്ന് ഞാൻ പറയുമ്പോൾ അത് ഫിസിക്കൽ സ്ട്രോക്ക് ആണ്, ഫിസിക്കലി നമ്മൾ കൊടുക്കുന്ന സ്ട്രോക്ക് ആണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഏകാന്തത നല്ലതല്ല. ഏകനായിരിക്കുന്ന ഒരു മനുഷ്യൻ അതൊരു ഐസൊലേറ്റഡ് യൂണിറ്റ് ആണ്. മനുഷ്യനെ കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്നത് അവൻ ഐസൊലേറ്റഡ് യൂണിറ്റ് ആയിട്ടിരിക്കാനല്ല, അവൻ കണക്റ്റഡ് ആയിട്ടിരിക്കാനാണ്. നിങ്ങളിപ്പോ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, ഇന്നത്തെ കാലത്താണ് അവിടെ ടേബിളിൽ ഒരു കമ്പ്യൂട്ടർ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റൂം ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം ഈ കമ്പ്യൂട്ടർ നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷെ ഈ കമ്പ്യൂട്ടർ കണക്റ്റഡ് ആണോ അല്ലയോ? ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടോ ആ കമ്പ്യൂട്ടറിൽ? അയ്യോ, കണക്ഷൻ ഇല്ല. അപ്പൊ കണക്ഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ 95% ആളുകളും പിന്നെ ആ കമ്പ്യൂട്ടറോട്ട് പോകത്തില്ല, കമ്പ്യൂട്ടർ ഉപയോഗിക്കത്തില്ല. പിന്നെ വല്ല കൊച്ചുപിള്ളേർ വല്ല ആണെങ്കിൽ അതേ പോയി വല്ല പെയിന്റ് വരയ്ക്കുകയോ അങ്ങനെ അല്ല. ഓൾമോസ്റ്റ് യൂസ്ലെസ്. അപ്പൊ കണക്റ്റഡ് അല്ലാത്ത ഒരു കമ്പ്യൂട്ടർ ഇന്നത്തെ ആധുനിക ലോകത്തിൽ ഓൾമോസ്റ്റ് യൂസ്ലെസ് ആണ്. അതുപോലെ കണക്റ്റഡ് അല്ലാത്ത ഒരു പേഴ്സൺ ദൈവരാജ്യത്തിലും ഓൾമോസ്റ്റ് യൂസ്ലെസ് ആണ്. അപ്പൊ നമ്മൾ കണക്റ്റഡ് ആകുക, ഏതുമായിട്ടാണ് കണക്റ്റഡ് ആകുന്നത്? ഇന്റർനെറ്റ് പോലെ ആത്മീക ലോകത്തിൽ മുഴുവൻ മനുഷ്യനെയും കണക്ട് ചെയ്യുന്ന ഒരു ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യപ്പെടുന്നത്, നമ്മൾ നെറ്റ്വർക്ക് ഉണ്ടല്ലോ, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, അതുപോലെയാണ്. അപ്പൊ ഈ കണക്ഷൻ കിട്ടാൻ വേണ്ടിയുള്ള ദാഹം മനുഷ്യർക്ക്. അപ്പൊ എത്ര ഡിവൈസുകളുമായിട്ടാണ് ഇത് കണക്ട് ചെയ്യുന്നത്? അപ്പൊ ഒരു കുഞ്ഞ് ജനിച്ച് ഭൂമിയിലേക്ക് ജനിച്ച് വീഴുമ്പോ അതിന്റെ ആദ്യത്തെ കണക്ഷൻ ആ പാൽ ചുരത്തുന്ന അമ്മയുടെ മാർവിടത്തിലേക്കാണ്. അപ്പൊ ആ കണക്ഷനിലാണ് ആ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നത്, ആ കണക്ഷനിലാണ് ആ കുഞ്ഞ് സുഖസുഷുപ്തിയിലേക്ക് വീഴുന്നത്, ആ കുഞ്ഞിന്റെ ഹൃദയം സാറ്റിസ്ഫൈഡ് ആകുന്നത്, ശാന്തമാകുന്നത്. അപ്പൊ ഇതിനെയാണ് ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്ട്രോക്ക് ആണ് ഒരു മനുഷ്യജീവി സ്വീകരിക്കുന്നത്. അതിനുശേഷം അമ്മയുടെ ചൂട് ഇങ്ങനെ, അത് കഴിഞ്ഞ് ഈ കൊച്ചു കരയുമ്പോൾ ആരെങ്കിലും ഒന്ന് എടുത്താൽ ഈ കൊച്ചിന്റെ കരച്ചിൽ നിൽക്കും. എന്തിനാ? എന്താ അതിന്റെ കാരണം? എന്താണെന്ന് വെച്ചാൽ കണക്ട് ചെയ്യപ്പെടുകയാണ്. കാരണം ലോൺലി ഫീലിംഗ് ആണ്. അപ്പൊ ആ കൊച്ചിനൊരു ഫീൽ വരാണ്, ഐ ബിലോങ് ടു സംവൺ, ഐ ബിലോങ് ടു സംവെയർ, ഐ ബിലോങ് ടു സംതിങ്, ഐ ആം നോട്ട് ആൻ ഓർഫൻ. അപ്പൊ ഈ ഓർഫൻ ഫീലിംഗ്, നമ്മൾ അനാഥരാണ് എന്നുള്ള ആ ഫീലിംഗ്, ഇതാണ് യേശു കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അപ്പൊ അനാഥത്വം എന്നുള്ള ഒരനുഭവം. അപ്പൊ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അപ്രീസിയേഷൻസ്, വെരി ഗുഡ്, മിടുക്കൻ, മിടുക്കി. അപ്പൊ ഇതിനെയാണ് പോസിറ്റീവ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അതായത് ഫിസിക്കൽ ആ സ്ട്രോക്ക് മാറിയിട്ട് പിന്നീട് എന്താകാണ്? വെർബൽ സ്ട്രോക്ക് ആണ്. അപ്പൊ ഈ വെർബൽ സ്ട്രോക്ക് ഇവന്റെ അകത്തെ മനുഷ്യനെ എന്ത് ചെയ്യാണ്? ഗ്രോ ചെയ്യാൻ സഹായിക്കുകയാണ്. അപ്പൊ ഇവന്റെ പുറത്തെ മനുഷ്യൻ കാടിയും പിണ്ണാക്കും വെള്ളവും പച്ചപ്പുല്ലും ഒക്കെ കൊണ്ട് പുറത്തെ മനുഷ്യൻ വളരും, പക്ഷെ അകത്തെ മനുഷ്യൻ വളർച്ച പ്രാപിക്കണമെങ്കിൽ ഈ സ്ട്രോക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ലോഭമില്ലാതെ ഈ പ്രൈസ് വേർഡ്സുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കാരണം അതിലാണ് അവന്റെ ഇന്നർ പേഴ്സണാലിറ്റി സ്ട്രെങ്തൻ ആകുന്നത്, ഇന്നർ പേഴ്സണാലിറ്റി വളരുന്നത്. അതിനാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കേൾക്കാൻ വേണ്ടി ഈ കുഞ്ഞുങ്ങൾ ഓരോന്ന് ചെയ്യും, അപ്പൊ സ്ട്രോക്ക് രണ്ടു തരമുണ്ട്, പോസിറ്റീവ് സ്ട്രോക്കും ഉണ്ട്, നെഗറ്റീവ് സ്ട്രോക്കും ഉണ്ട്. എന്നാൽ ഈ പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത പിള്ളേർക്ക് നെഗറ്റീവ് സ്ട്രോക്ക് കിട്ടും. നെഗറ്റീവ് സ്ട്രോക്ക് കിട്ടിക്കഴിഞ്ഞാൽ കുരുത്തൻ കെട്ടവനെ, നീ പിന്നെയും അത് പൊട്ടിച്ചോടാ. ആ നെഗറ്റീവ് സ്ട്രോക്കും അവൻ എന്ത് ചെയ്യാണ്? അവന് കരുത്തു കൊടുക്കുകയാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം ഈ സ്ട്രോക്ക് കിട്ടേണ്ട സമയമാകുമ്പോൾ, അതായത് ഭൗതിക മനുഷ്യന്റെ വിശപ്പ് പോലെ തന്നെ അവന്റെ അകത്തെ മനുഷ്യന് വിശപ്പുണ്ട്, അകത്തെ മനുഷ്യന്റെ വിശപ്പ് ആ ടൈം ആകുമ്പോൾ അവൻ അടുത്ത കുരുത്തക്കേട് കാണിക്കും. അടുത്ത കുരുത്തക്കേട് കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവൻ ഈ സ്ട്രോക്ക് കിട്ടിയാൽ മതിയാകും, എങ്കിൽ മാത്രമേ അവൻ അകത്ത് വളരാൻ പറ്റത്തുള്ളൂ. അപ്പൊ വീടിനകത്ത് ഇനഫ് സ്ട്രോക്ക് കിട്ടാത്ത ആൾ പിള്ളേരെ പുറത്തു പോയി സ്ട്രോക്ക് മേടിക്കാൻ നോക്കും. സ്ട്രോക്ക് മേടിക്കാന്നെങ്കിൽ, സ്ട്രോക്ക് ഇല്ലെങ്കിൽ ഇവന് ജീവിക്കാൻ പറ്റത്തില്ല, വളരാൻ പറ്റത്തില്ല, നിലനിൽക്കാൻ പറ്റത്തില്ല.
ഈ സ്ട്രോക്കിന് വേണ്ടി ലോകം മുഴുവൻ ആളുകൾ അന്വേഷിക്കുകയാണ്. സ്ട്രോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ രണ്ടു തരം സ്ട്രോക്കുകളെ പറ്റി നമ്മൾ കേട്ടു, പോസിറ്റീവ് സ്ട്രോക്ക്, നെഗറ്റീവ് സ്ട്രോക്ക്. ഈ പോസിറ്റീവ് സ്ട്രോക്കിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. പോസിറ്റീവ് സ്ട്രോക്കില് ഈ കണ്ടീഷണൽ പോസിറ്റീവ് സ്ട്രോക്കും ഉണ്ട്, അൺകണ്ടീഷണൽ പോസിറ്റീവ് സ്ട്രോക്കും ഉണ്ട്. എന്ന് പറഞ്ഞാൽ വെറുതെ പോസിറ്റീവ് സ്ട്രോക്ക് ആ വെരി ഗുഡ്, അത് ചിലപ്പോൾ ഒരു മുഖസ്തുതി എന്ന നിലവാരത്തിലേക്ക് പോകും. മുഖസ്തുതി ചക്കര വാക്ക്, ഫ്ലാറ്ററിങ് വേർഡ്സ് ആണ്. അല്ല, കണ്ടീഷണൽ പോസിറ്റീവ് സ്ട്രോക്ക് ഉണ്ട്. നന്നായിരുന്നു കേട്ടോ, അത് നന്നായിരുന്നു, ഇങ്ങനെയും കൂടെ ആയിരുന്നെങ്കിൽ കുറെ കൂടെ നന്നായി ആ രീതിയിലുള്ളൂ. നെഗറ്റീവ് സ്ട്രോക്ക് ഉണ്ട്. നെഗറ്റീവ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ അതിൽ നിന്ന് ഊർജം, കാരണം പോസിറ്റീവ് കിട്ടാത്തത് കൊണ്ട്. സാരിയൊക്കെ കൊള്ളാം കേട്ടോ, പക്ഷെ നീ എല്ലാവരും ഇത് ഉടുക്കണ്ടി, എന്നോട് പറയാം നല്ല ഉടുപ്പാ കേട്ടോ, പക്ഷെ പാസ്വേഡ് ചേരുന്നില്ല. അപ്പൊ നെഗറ്റീവ് സ്ട്രോക്കാണ്. നെഗറ്റീവ് സ്ട്രോക്ക് ചിലപ്പോൾ ആളുകളെ തകർത്തുകൾ, ചില ആളുകൾ എന്ത് ചെയ്യും അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട്. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, വിമർശനങ്ങൾ എന്നെ തളർത്തുന്നില്ല, വിമർശനങ്ങളാണ് എനിക്ക് കരുത്തേക്കുന്നത്, വിമർശനങ്ങളിൽ നിന്നാണ് ഞാൻ വളരുന്നത്. അങ്ങനെ ചുറ്റുനിന്ന് നെഗറ്റീവ് സ്ട്രോക്ക് ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി അതുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്, നെഗറ്റീവ് സ്ട്രോക്ക് കൊണ്ട് തന്നെ. കോട്ടയത്ത് ഒരാളുണ്ട്, യാണി എന്നാ ഇരുമ്പിന്റെ കഷ്ണങ്ങളൊക്കെ കഴിക്കുന്നത്, അങ്ങനെ ജീവിക്കുന്ന ആളുണ്ട്. പത്രത്തിലൊക്കെ വന്നിട്ടുള്ളൂ, അറിയല്ലേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ 1.5 kg ആണി, ഉച്ചക്ക് വലിയ രണ്ട് ബോട്ട് ഇതൊക്കെ കഴിക്കുന്നത്, കെട്ടുകഥ അല്ല കേട്ടോ, അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പൊ എന്താണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക നേരാണോ. അപ്പൊ ഇങ്ങനെ നെഗറ്റീവ് സ്ട്രോക്കുകൾ കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, നെഗറ്റീവ് സ്ട്രോക്കുകൾ കൊണ്ട്. ഈ കണ്ടീഷണൽ നെഗറ്റീവ് സ്ട്രോക്ക് ഉണ്ട്, അൺകണ്ടീഷണൽ നെഗറ്റീവ് സ്ട്രോക്ക് ഉണ്ട്. അൺകണ്ടീഷണൽ നെഗറ്റീവ് സ്ട്രോക്ക് മാരകമാണ്, ആളുകളെ തകർക്കുന്നതാണ്. അൺകണ്ടീഷണൽ നെഗറ്റീവ് സ്ട്രോക്ക് ആണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ജോൺ ലോറൻസിനെതിരെ നമ്മുടെ പെന്തക്കോസ്റ്റൽ സഹോദരന്മാർ ഇട്ടുകൊടുത്തത്. കണ്ടീഷണൽ നെഗറ്റീവ് അല്ല, കണ്ടീഷണൽ പോസിറ്റീവ്, അൺകണ്ടീഷണൽ പോസിറ്റീവ്, ഇപ്പൊ 4 grade അൺകണ്ടീഷണൽ നെഗറ്റീവ്, കണ്ടീഷണൽ നെഗറ്റീവ്, അൺകണ്ടീഷണൽ, കണ്ടീഷണൽ പോസിറ്റീവ്, അൺകണ്ടീഷണൽ പോസിറ്റീവ്, ഇപ്പൊ 4 stroke. പിന്നെയുള്ള ഒരു സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് സ്ട്രോക്ക് ആണ്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് നെഗറ്റീവ് ഇല്ലേ, ചുമ്മാ മനുഷ്യനെ കളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, മനസ്സിലായി, ഒരു ആത്മാർത്ഥത ഇല്ലാതെ സ്ട്രോക്ക്. പ്ലാസ്റ്റിക് സ്ട്രോക്ക് എങ്ങും എത്തത്തില്ല, ഉദ്ദേശിക്കുന്ന ഫലം ചെയ്യുന്നില്ല, ചില ആളുകൾ കുറെ നാളത്തേക്ക് വഞ്ചിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള പല സ്ട്രോക്കുകളും ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ട്രോക്ക് ഇല്ലാതെ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. അത് നിങ്ങളുടെ ഭാര്യ ആയാലും നിങ്ങളുടെ മക്കളായാലും ആരായിരുന്നാലും ഈ സ്ട്രോക്കിന് വേണ്ടിയാണ് ആളുകൾ കാത്തിരിക്കുന്നത്. നിങ്ങൾ ഫിസിക്കൽ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനങ്ങൾ കൊണ്ടും ജീവിക്കും. ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനങ്ങൾ കൊണ്ടും ജീവിക്കും. നെഗറ്റീവ് സ്ട്രോക്ക് മാത്രമേ കേട്ടിട്ടുള്ളൂ ജനിച്ചപ്പോൾ മുതൽ. നെഗറ്റീവ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ഇവൻ ആരാണ്, ഇവന്റെ അപ്പൻ ആരാണ്, വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായെന്നാണ് കേൾക്കുന്നത്. ആക്ഷേപശരങ്ങൾ ചെറുപ്പം മുതല്, അവസാനം പാപികൾ സ്നാനം വെക്കുന്ന കടവിൽ പോയി സ്നാനമേൽക്കാൻ ഇറങ്ങി നിൽക്കുമ്പോൾ വരികയാണ് പോസിറ്റീവ് സ്ട്രോക്ക്. ഇവൻ എന്റെ പ്രിയ പുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കും. കണ്ടോ, എന്ന് പറഞ്ഞാൽ 100% പോസിറ്റീവ് സ്ട്രോക്കാണ് പിതാവ് പുത്രന് കൊടുക്കുക. അപ്പൊ ഈ ലോകത്ത് നിന്നുള്ള ഒരു തരത്തിലുള്ള സ്ട്രോക്കുകളിലും ആശ്രയിച്ചിട്ടല്ല, അതിനെ അവലംബമാക്കിയല്ല കർത്താവ് തന്റെ ഐഹിക ജീവിതം നടത്തിയത്. കർത്താവ് തന്റെ ഐഹിക ജീവിതം സോൾലി ഡിപ്പെൻഡ് അപ്പോൾ ദ അപ്രീസിയേഷൻ ഓഫ് ദ ഫാദർ. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ എന്റെ പിതാവിന്റെ കൂടെയാണ്, പിതാവ് എന്നെ ഒരിക്കലും തനിച്ചു വിട്ടിട്ടില്ല. അപ്പം ഈ 3.5 വർഷത്തെ മിനിസ്ട്രിക്കുള്ള ഫ്യുവല്, 3.5 വർഷത്തെ മിനിസ്ട്രിക്കുള്ള ഫ്യുവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോർദാന്റെ കടവിൽ പിതാവ് പറയുകയാണ് ഇവൻ എന്റെ പ്രിയ പുത്രൻ. നിങ്ങൾ നിങ്ങളുടെ സഭയിലെ വിശ്വാസികളെ ഈ രീതിയിൽ ഒരു സ്ട്രോക്ക് കൊടുത്തു നോക്ക്, നിങ്ങളുടെ വൈഫിനെ ഇങ്ങനെയൊന്നും മക്കൾക്ക്,
അവരെ ചേഞ്ച് ചെയ്യാൻ പറ്റും, ലോകത്തെ ചേഞ്ച് ചെയ്യാൻ പറ്റും നിങ്ങളുടെ വാക്കുകൾക്ക്. ഈ ഇങ്ങനെയുള്ള സ്ട്രോക്കുകൾക്ക് വേണ്ടിയാണ് ആളുകൾ അന്വേഷിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഈ സ്ട്രോക്കിന് ദാരിദ്ര്യം വരുമ്പോഴാണ് ആളുകൾ മദ്യത്തിന് അടിമയാകുന്നത്. മദ്യം കഴിക്കുന്നത് എന്തിനാണ്? മദ്യം കഴിച്ചു എന്ന് അറിയണം, വീട്ടുകാരറിയണം, അല്ലെങ്കിൽ ബീഡി വലിച്ചു എന്ന് വീട്ടുകാരറിയണം, ബീഡി വലിച്ചു, അപ്പം അവർക്കൊരു ഷോക്കാണ്. അപ്പം അയ്യോ എന്റെ പൊന്നുമോനെ, ഇങ്ങനെ അന്നത്തെ ദിവസം അവൻ ഭയങ്കര സന്തോഷം, അവന്റെ ഉള്ളു സന്തോഷിക്കുക, കാരണം അന്നത്തെ ദിവസത്തെ ചർച്ചാവിഷയം അവനായിരുന്നു, അവനെ പറ്റി പറഞ്ഞു. അന്നേരത്തിന് അറിഞ്ഞു നമ്മുടെ ബിജുമോൻ ബീഡി വലിച്ചു, നാലുപേരെ ഫോൺ വിളിച്ച് പറയുന്നു, മറ്റേ കൊണ്ട് ഉപദേശിപ്പിക്കുന്നു. പക്ഷെ ആ ഒരു സീസൺ കഴിയുമ്പോൾ തീർന്നു, പിന്നെ അവൻ ബീഡി വലിക്കുന്നതുകൊണ്ട് ആ സ്ട്രോക്ക് കിട്ടുന്നില്ല. അവസാനം ആ സമൂഹം അക്സെപ്റ്റ് ചെയ്തു അവൻ ബീഡി വലിക്കാറുണ്ട്. പിന്നെ അടുത്ത സ്ട്രോക്ക് കിട്ടണമെങ്കിൽ ഇവൻ എന്ത് ചെയ്യണം? ഇവൻ അത് കഞ്ചാവാക്കി മാറ്റും. അപ്പൊ കഞ്ചാവ് വലിച്ചോണ്ടിരിക്കുമ്പോൾ അയ്യോ, അല്ലെങ്കിൽ മയക്കുമരുന്ന് കുത്തി വെക്കുക, അല്ലെങ്കിൽ മദ്യം കഴിക്കുക. അപ്പം ഈ ആളുകൾ മുഴുവൻ ഈ സ്ട്രോക്കിന് വേണ്ടിയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ പെന്റക്കോസ്റ്റ് സഭയിൽ ചേരുന്ന ആളുകളുടെ മദ്യപാനം മാറിയത്. അത് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചതോ അത്ഭുതം നടന്നതൊന്നും അല്ല. കാരണം ഇവൻ ഓഫീസിൽ നടങ്ങുമ്പോഴേ പാസ്റ്റർ സ്കൂട്ടറുമായിട്ട് താഴെ നിൽക്കുക സ്ട്രോക്ക് കൊടുക്കാൻ. ഇവന് വേണ്ടത് എന്തോ അതാണ് ഈ കൊടുക്കുന്നത്. അപ്പൊ അവന് മറ്റൊരു സ്ഥലത്ത് നിന്ന് കിട്ടാത്ത സാധനം ഇവിടെ നിന്ന് കിട്ടുന്നു. അപ്പൊ ഈ ഒരു മദ്യപാനിയെ അല്ലെങ്കിൽ ഒരു ദുശീലമുള്ള ആളെ എങ്ങനെ അതിൽ നിന്ന് മോചിപ്പിക്കാം എന്നുള്ളതിന്റെ യഥാർത്ഥ സംഗതിയാണിത്. നിങ്ങൾ അവനെ അപ്രീഷിയേറ്റ് ചെയ്താൽ, അവനെ പരിഗണിച്ചാൽ, വേണ്ട അറ്റൻഷൻ കൊടുത്താൽ, ആ ആൾ സ്വതന്ത്രമാകും. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. ആ സത്യം എന്ന് പറഞ്ഞാൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തിന്റെ പ്രതി പുരുഷന്മാരായ ദൈവത്തിന്റെ ചായലുള്ള നമ്മൾ അവനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സ്നേഹം ആ വ്യക്തിക്ക് കിട്ടിയാൽ, നമ്മുടെ പരിഗണന ആ വ്യക്തിക്ക് കിട്ടിയാൽ, യു ആർ ആൻ ഇമ്പോർട്ടന്റ് പേഴ്സൺ. അപ്പൊ എന്നെ ആർക്കും വേണ്ട എന്നുള്ള ചിന്തയാണ്. അപ്പൊ നമ്മളെ ആർക്കെങ്കിലും വേണം, നമ്മൾ ഏത് ഒരു ബിലോങ്ങിങ് ഫീലിംഗ് ആണ്. ഐ ബിലോങ് ടു സംവെയർ, ഐ ബിലോങ് ടു സംവൺ. സന്ധ്യാവും വീട്ടിൽ ചെന്നാൽ ഒരു പരിഗണനയില്ല, വീട്ടിൽ ആരും മൈൻഡ് ചെയ്യത്തില്ല. വായിച്ചോണ്ടിരിക്കുന്ന കൊച്ചിങ്ങനെ തലപൊക്കി നോക്കും, അപ്പനാണോ വന്ന്? പരിഗണനയില്ല, ഭാര്യ പരിഗണിക്കാറില്ല. അപ്പൊ ആരാലും പരിഗണിക്കപ്പെടാത്ത ഇവനെ നമ്മുടെ സാജൻ ബ്രദർ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പാസ്റ്റർ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. സാജൻ ബ്രദർ അതാണ്, ഇതാണ്, ധീരനാണ്, വീരനാണ്, അതാണ്, മാടാണ്, കോടാണ്. അപ്പൊ സാജൻ ബ്രദറിനെ സംബന്ധിച്ച് സാജൻ ബ്രദറിന്റെ ഹൃദയ ഓട്ടോമാറ്റിക് ആയിട്ട് ആ സഭയിലേക്ക് ഇൻക്ലൈൻഡ് ആകുകയാണ്. കാരണം പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ ഇന്നുവരെയും വിളിച്ചിട്ടില്ല സാജൻ ബ്രദർ. പക്ഷെ ഈ സഭയിൽ ചെല്ലുമ്പോ പാസ്റ്റർ പറയാണ് സാജൻ ബ്രദർ എത്തിയിട്ടുണ്ട്, അതാണ്, ഇതാണ്, സാജൻ ബ്രദർ ഒരു സാക്ഷ്യം പറയും, അല്ലെങ്കിൽ സാജൻ ബ്രദർ ഓഫീസിൽ നിന്ന് ഇനി ഓരോ കാര്യങ്ങൾ പറയാണ്. നമ്മുടെ സാജൻ ബ്രദറിന്റെ ജീവിതത്തിൽ ദൈവം വലിയൊരു അത്ഭുതം ചെയ്തിരിക്കുന്നത് അപ്പോഴേക്കും സാജൻ ബ്രദറിന്റെ ആ ഒരാഴ്ചത്തേക്കുള്ള സ്ട്രോക്കാണ്. അപ്പൊ ഈ സ്ട്രോക്ക് ട്രീറ്റ്മെന്റ് എന്ന സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ് പെന്റക്കോസ്റ്റൽ ചർച്ചുകളിൽ ആളുകളെ പിടിച്ചു നിർത്താൻ ഉപയോഗിക്കും. 25 കൊല്ലം അത് ചെയ്തുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഇതെന്താണ് ഈ കാര്യം? എന്തുകൊണ്ടാണ് ഇപ്പൊ പാവം ഓർത്തഡോക്സുകാരൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ എന്തോ വലിയ അത്ഭുതമാണ്, ദൈവശക്തിയാണ്, ആളുകളെല്ലാം ഒഴുകാം. ഇതിന്റെ കാര്യം ഇതാ, നിങ്ങൾക്കറിയത്തില്ല, ആളുകൾ കൊണ്ടുപോകുന്നതിന്റെ പരിപാടിയിലാണ്. ഇതാണ് ഇതിന്റെ ട്രിക്ക്. നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങളും ചെറിയ ചെറിയ ഫോറങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ കുടുംബ യൂണിറ്റുകൾ ഉണ്ടാക്കി, പിന്നെ പ്രാർത്ഥനാ ഫോറങ്ങൾ ഉണ്ടാക്കി, നിങ്ങൾ അങ്ങനെ ഈ ആളുകളെ സ്ട്രോക്ക് കൊടുത്താൽ ആളുകൾ അവിടെ നിൽക്കും, പരിഗണിക്കപ്പെടും. ഒരു മീറ്റിംഗിന് ഇങ്ങനെ ആളുകൾ വന്നിരിക്കുകയാണ്, അപ്പൊ നമ്മുടെ ജിജി അബ്രഹാം വന്നു. അപ്പൊ നമ്മൾ ജിജി അബ്രഹാമിനെ പറ്റി പറയാം. ജിജി അബ്രഹാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹം വളരെ പ്രസക്തിയുള്ള ആളാണ്, ഇത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സ്വാഗത പ്രസംഗം എന്ന് പറയും. ഈ സ്വാഗത പ്രസംഗം നടത്തുമ്പോൾ ഓരോരുത്തരെയും സ്വാഗത പ്രസംഗം എടുത്തെടുത്ത് ആ സ്വാഗത പ്രസംഗത്തിൽ ഈ ആളെ പറ്റി നല്ല ഡിസ്ക്രിപ്ഷൻ കൊടുത്തെങ്കിൽ ആ മീറ്റിംഗ് തീരുന്നവരെ ആ കസേരയിൽ ഇരിക്കാൻ അയാളെ പര്യാപ്തനാക്കുന്ന ആ സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗത്തിൽ പേര് പറഞ്ഞില്ലല്ലോ. ആരാണ്? കുറെ പേരൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ മീറ്റിംഗ് നമുക്ക് തുടങ്ങിയേക്കാം. ആ സ്വാഗത പ്രസംഗത്തിൽ നമ്മൾ സ്ട്രോക്ക് ആണ് കൊടുക്കുന്നത്. ഇത് ഞാൻ തെറ്റായിട്ടല്ലേ പറയുന്നത്, ഇത് വേൾഡിന്റെ നീഡാണ്, മനുഷ്യന്റെ സൈക്കിന് വേണ്ട സംഗതിയാണ്. ഇപ്പൊ എവിടെ ആളുകൾ സ്ട്രോക്ക് കൊടുക്കുന്നതിന് വിമുഖത കാണിക്കുന്നുവോ അവിടെ നിന്ന് ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓടിപ്പോകും. അത് വീടാണെ വീട്ടിൽ നിന്ന് പോകും, സഭയാണെ സഭയിൽ നിന്ന് പോകും, പള്ളിയാണെ പള്ളിയിൽ നിന്ന് പോകും, രാഷ്ട്രീയ പാർട്ടിയാണെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പോകും.
എവിടെ അത് കിട്ടുന്നു? അവന് കിട്ടുന്നത് ഷാപ്പിന്റെ മുൻപത്തിലാണ്. അവൻ ഷാപ്പിന്റെ മുൻപത്തിൽ പോയിരിക്കും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഷാപ്പുകാരൻ കൊടുക്കും, അയ്യോ തോമാച്ചേട്ടന്റെ കപ്പാസിറ്റി, രണ്ട് കുപ്പി ഒന്ന് കുടിച്ചാൽ പുള്ളിക്ക് ഒരു കൂസലും ഇല്ല, ഒന്നും ഏക്കത്തില്ല, മൂന്ന് പോരട്ടെ. കാരണം കാരണം അവനെ സംബന്ധിച്ച് ഷാപ്പിൽ ഇരിക്കുന്ന മറ്റു കുടിയന്മാരൊക്കെ വലിയ ബഹുമാനത്തിൽ നോക്കുകയാണ്, ഷാപ്പുകാരൻ സ്ട്രോക്ക് കൊടുക്കുകയാണ്. പള്ളിയിലെ അച്ഛനും ഭാര്യയും കൊടുക്കേണ്ട സ്ട്രോക്കാ. അപ്പൊ പള്ളിയിലെ അച്ഛൻ കൊടുത്തില്ല, ഭാര്യയും കൊടുത്തില്ല, ഷാപ്പിലാ കിട്ടുന്നത്. വേറെ ചിലർക്ക് ഐ പി സിയിൽ ചെല്ലുമ്പോഴാണ് കിട്ടുന്നത്, വേറെ ചിലർക്ക് സ്വർഗീയവിരുദ്ധ ചെല്ലുമ്പോഴാണ് കിട്ടുന്നത്. സ്വർഗീയവിരുദ്ധയിലൊക്കെ വാതൊക്കെ സ്ട്രോക്ക് കൊടുക്കാൻ വേണ്ടി വോളണ്ടിയേഴ്സിനെ നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാണ്, ഇത് പരിശുദ്ധാത്മാവൊന്നും അല്ല ഇത്. കണ്ടോ? അപ്പൊ ഇതാണ്. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങള് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇത് ഇത് ഐ എം നോട്ട് ജോക്കിങ്. ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു ഹെൽത്തി ഫാമിലി അല്ലെങ്കിൽ ഒരു ഹെൽത്തി ചർച്ച് നിങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ അത് ലോഭമില്ലാതെ പരസ്പരം കണ്ടീഷണൽ പോസിറ്റീവ് സ്ട്രോക്ക്, അതാണ് ഹെൽത്തി. അൺകണ്ടീഷണൽ പോസിറ്റീവ് സ്ട്രോക്ക് കൊടുത്താൽ ചിലപ്പോൾ അത് കൊടുക്കണ്ടപ്പോ കൊടുക്കണം, പക്ഷെ മോസ്റ്റ്ലി കണ്ടീഷണൽ പോസിറ്റീവ് സ്ട്രോക്കും ഒക്കേഷണലി അൺകണ്ടീഷണൽ പോസിറ്റീവ് സ്ട്രോക്കും കൊടുത്തുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ, വളരെ അപൂർവ സന്ദർഭങ്ങളിൽ കണ്ടീഷണൽ നെഗറ്റീവ് സ്ട്രോക്കും കൊടുക്കേണ്ടി വരും. അതാണ് കറക്ഷൻ എന്ന് പറയുന്നത്, കറക്ഷൻ. പക്ഷെ നെവർ യൂസ് അൺകണ്ടീഷണൽ നെഗറ്റീവ് സ്ട്രോക്ക്, ദാറ്റ് ഈസ് സൈറ്റാനിക്. അൺകണ്ടീഷണൽ നെഗറ്റീവ് സ്ട്രോക്ക് ആർക്കും എതിരെ ഉപയോഗിക്കരുത്, ശത്രുക്കൾക്കെതിരെ പോലും ഉപയോഗിക്കരുത്. ഇനി ഈ സ്ട്രോക്കുകൾ നമുക്ക് ഇല്ലാതെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? സ്ട്രോക്ക് കിട്ടാതെ വരുന്ന ഒരാൾ, തീരെ സ്ട്രോക്ക് കിട്ടാതെ വരുന്ന ഒരാൾ എന്ത് ചെയ്യും? തീരെ സ്ട്രോക്ക് കിട്ടാതെ വരുന്ന ഒരാൾ സൂയിസൈഡ് ചെയ്യും, ആത്മഹത്യ. അതാണ് ആത്മഹത്യ. നിങ്ങൾക്ക് മനസ്സിലായോ? ആള് എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? ഇനഫ് സ്ട്രോക്ക് ഉണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ, നാളെ എന്റെ മരണം ഈ ഗ്രാമം കാണണം, നാളെ എന്റെ ശവം അവൾ കാണണം, അപ്പോ അവൾ ഒരുപക്ഷെ പൊട്ടിക്കരയുമായിരിക്കും, അല്ല ഞെട്ടിത്തെറിക്കുമായിരിക്കും, അല്ല രാത്രിയിൽ എന്നെ പിശാചാന്നുകൊണ്ട് പേടിക്കുമായിരിക്കും. ഇതൊക്കെ ഓർത്തിട്ടാ ഇവൻ ഈ തൂങ്ങുന്നു. കാരണം തനിക്ക് ഈ ലോകത്ത്, ഈ തന്റെ ഈ ജീവിതത്തിൽ കിട്ടിയില്ലെങ്കിലും മരിച്ചു കഴിഞ്ഞു തനിക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്ട്രോക്കുകളെ മുന്നിൽ കാണുകയാണ്. ചത്തു മലച്ചിങ്ങനെ കിടക്കുമ്പം, നെഞ്ചത്ത് റീത്തൊക്കെ വെച്ചിങ്ങനെ കിടക്കുമ്പോൾ ആളുകളെല്ലാം വന്നിങ്ങനെ അപ്പൊ ചുറ്റും നിന്ന് നോക്കും. പഞ്ചായത്ത് മെമ്പർ വരുന്നു, പള്ളിയിലെ അച്ഛൻ വരുന്നു, അവര് വരുന്നു, ഇവര് വരുന്നു, ആളുകളൊക്കെ പറയും നല്ല മനുഷ്യനായിരുന്നു. അപ്പൊ ആ സ്ട്രോക്കിനെ ഇവൻ എന്ത് ചെയ്യാണ്? ഭാവനയ്ക്കാണ്. ഈ ക്രെഡിറ്റ് കാർഡ് സാധനം മേടിക്കുന്നവരെ, നമ്മുടെ ഇല്ല കാശ് കൊണ്ടല്ലോ മേടിക്കുന്നതാണോ? ഫ്യൂച്ചറിനെ നമ്മൾ ഇപ്പോഴെ സ്പെൻഡ് ചെയ്യാം. അതുപോലെ നമുക്ക് മരിച്ചു കഴിയുമ്പോൾ കിട്ടാൻ സാധ്യതയുള്ള സ്ട്രോക്ക്, സ്ട്രോക്കിനോട് ആളുകൾക്ക് ആസക്തിയാണ്. അതുകൊണ്ടാണ് ഈ ചില ഈ രാഷ്ട്രീയക്കാർ ഫോട്ടോ എടുക്കുന്നിടത്തൊക്കെ മുന്നിൽ കയറി നിൽക്കുന്ന ചില ആളുകൾ. എവിടെ ചെന്നാലും പ്രധാന സീറ്റ് കിട്ടണം എന്ന് തോന്നുന്നു. മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ശവമായി മാറിയിരുന്നെങ്കിൽ, കാരണം എല്ലാവരുടെ ഫോക്കസ് ശവത്തിലാണ്, എല്ലാവരും അദ്ദേഹത്തെ പറ്റിയാ പറയുന്നത്, ഓ പക്ഷെ എന്നെ പറ്റി, അപ്പൊ ഞാൻ ആ ശവമായിരുന്നെങ്കിൽ എന്ന് പോലും ചിലർ ചിന്തിക്കാറുണ്ട്. ബൈക്കൊക്കെ ഇങ്ങനെ എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. പിള്ളേര് പയ്യന്മാര് അവനെ പിടിക്കണം, അവനെ പിടിച്ച് തെറി പറയാനല്ലേ ഞാൻ പറഞ്ഞു, അവനെ പിടിച്ച് നിങ്ങൾ അവനോട് സംസാരിക്കണം. സ്ട്രോക്കിന്റെ കുറവുള്ളവനാണ് അപ്പോൾ, കാരണം പോകുന്ന വഴിക്ക് ഇരുവശത്തും റോഡുകളിൽ നിൽക്കുന്ന ആളുകൾ ശാപവാക്കുകൾ പറയുന്നത് അവൻ സ്ട്രോക്ക് ആണ്, അത് അവൻ എനർജിയാണ്. ട്രീറ്റ് ചെയ്ത ട്രീറ്റിങ് പറയും. ഇതാണ് ക്രിസ്ത്യാനിറ്റി. ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയെ വെച്ചിരിക്കുന്ന എന്തിനാണ്? തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുകയും നമ്മൾ എഴുതി വെച്ചിരിക്കുകയാണ്. നമ്മൾ എഴുതി വെച്ചിരിക്കുന്നതിന്റെ അർത്ഥം പിടികിട്ടുന്നില്ല. നാൾ സമീപിക്കും തോറും പരസ്പരം പ്രബോധിപ്പിക്കുകയും, എന്തോ പ്രബോധിപ്പിക്കാൻ, അതിന് നമ്മൾ ബൈബിളിലെ വാക്യങ്ങളൊക്കെ ആളുകളെ പറഞ്ഞു കേൾപ്പിക്കുകയും പ്രബോധിപ്പിക്കുകയെന്ന് ഞാൻ ഉത്സാഹിപ്പിക്കുകയും എൻകറേജ് ചെയ്തത്. ദാവീദിന്റെ ജീവിതത്തിൽ സിക്ലാഗ് തീ വെച്ച് ചുട്ടപ്പം തന്റെ ഭാര്യയും മക്കളെയും എല്ലാം പിടിച്ചോണ്ട് പോയി, ഒരു യുദ്ധത്തിൽ ജയിച്ചു വന്ന കൂടെ ഉള്ള ആളുകൾ മുഴുവൻ ദാവീദിനെ ചീത്ത വിളിച്ചു. ദാവീദും തനിക്ക് ബലമില്ലാതെ ആകുവോളം കരഞ്ഞു. അങ്ങനെ പറഞ്ഞു. കാരണം ഒരു മനുഷ്യനും ഒരു പോസിറ്റീവ് പറയുന്നില്ല, എല്ലാവരും ശാപവാക്കുകൾ പറയുന്നു. നിന്നെ കൊണ്ട് തോറ്റു, നീ കാരണമാ, നീ കാരണമാ, നീ കാരണമാ, നീ കാരണമാ ഇത് സംഭവിച്ചു.
അവിടെ ഒരു വാക്യമുണ്ട്, നിങ്ങൾ ദാവീദിന്റെ കാര്യമായി കാണും, ഡേവിഡ് എൻകറേജ് ഹിംസെൽഫ്. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് ദൈവം പറഞ്ഞത്, ദാവീദ് ഇവൻ എന്റെ ഹൃദയത്തിന് ബോധിച്ച പുരുഷൻ, ഇസ് എ മാൻ ആഫ്റ്റർ മൈ ഓൺ ഹാർട്ട്. അതെന്താണെന്നറിയോ? കാരണം ദൈവത്തെ എൻകറേജ് ചെയ്യാൻ ആരും ഇല്ല. ദൈവം പറയാം, എന്നാണേ, ഞാനാണേ, നീ ആരാകുന്നു? ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. അത് ഒരു ഹൈ സ്റ്റേറ്റ് ആണ്. പക്ഷെ ആ ഒരു ഹൃദയത്തിന് ബോധിച്ച പുരുഷൻ ദാവീദാണ്. Nobody was there to encourage him. ആരുമില്ല, എല്ലാവരും നെഗറ്റീവ് പറയുന്നു. അപ്പം നമ്മൾ ബൈബിള് വായിക്കുന്നതാണ്, ഡേവിഡ് എൻകറേജ് ഹിംസെൽഫ്. അവൻ അവനെ തന്നെ അങ്ങ് ഉത്സാഹിപ്പിച്ചു, സ്വയം സ്ട്രോക്ക് കൊടുത്തു. ഡേവിഡ് എൻകറേജ് ഹിംസെൽഫ്. ഒരിക്കലൊരു ഡോക്ടർ ഒരു റിമോട്ട് സ്ഥലത്ത്, ഒരു സർജൻ റിമോട്ട് സ്ഥലത്ത് വെച്ച പുള്ളിയുടെ അപ്പൻഡിസൈറ്റിസ് പൊട്ടി. തിരിച്ച് അദ്ദേഹത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനുള്ള സമയമില്ല. നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തണേ തന്നെ 2 days ട്രാവൽ ചെയ്യണം. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഒരു കണ്ണാടി മുകളിൽ വെച്ചിട്ട് സ്വയമായി വയറ് കയറി. അതിവേദനയാണ്, സ്വയമായി വയറ് കയറി. അനസ്തേഷ്യ കൊടുത്താൽ പറ്റത്തില്ല, സ്വയമായി വയറ് കയറി ഈ കണ്ണാടിയിൽ നോക്കി അദ്ദേഹം തന്നെ സ്വന്തം അപ്പൻഡിസൈറ്റിസ് ഓപ്പറേറ്റ് ചെയ്തു. അങ്ങനെ താൻ ജീവനെ നിലനിർത്തി. ലോക വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ ഒറ്റ സംഭവമാണ്, സ്വയം ഓപ്പറേറ്റ് ചെയ്തു. റെയറസ്റ്റ് ഓഫ് റെയർ കേസ്. അതുപോലെ ദാവീദ് സ്വയം എൻകറേജ് ചെയ്തു, ഹി എൻകറേജ്ഡ് ഹിംസെൽഫ്. പെണ്ണെ കേൾക്കുന്ന നിങ്ങൾ ചിലരെങ്കിലും ആ ഒരു സ്ഥിതിയിലായിരിക്കും. ആരും നിങ്ങൾക്കൊരു നല്ല വാക്ക് പറയാനില്ല, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനില്ല, നിങ്ങളെ ഉത്സാഹിപ്പിക്കാനില്ല, നിങ്ങളെ ഉത്തേജിപ്പിക്കാനില്ല, നിങ്ങളെ ധൈര്യപ്പെടുത്താനില്ല, ഒന്നുമില്ലായിരിക്കാം. യു ക്യാൻ ട്രൈ വാട്ട് ഡേവിഡ് ഡിഡ്. ഡേവിഡ് എൻകറേജ് ഹിംസെൽഫ്. എന്നാണ് ദൈവം പറഞ്ഞത്, ഞാനാകുന്നവൻ ഞാനാകും. ഇതാണ് ഈ ഇതിൻ്റെ ഒരു പശ്ചാത്തലം. ഇതിൻ്റെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കിയിട്ട് ഞാൻ പറയുന്നത്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾ, ഒറ്റപ്പെട്ടു പോയവർ, അബ്യൂസ് ചെയ്യപ്പെട്ടവർ, അവഗണിക്കപ്പെട്ടവർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ അറ്റൻഷൻ വേണം. ആ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോമാണ്. ഈ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോമാണ് മോസ്റ്റ് ഓഫ് ദ കേസസ് ഭൂതമായിട്ട് വെളിപ്പെടുന്നത്. ഭൂതമായിട്ട് വെളിപ്പെടും. അപ്പൊ അതിന് പറ്റിയ സ്ഥലങ്ങളാണ് ഈ പെന്തക്കോസ്റ്റൽ ചർച്ചസ്. പെന്തക്കോസ്റ്റൽ ചർച്ചസിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നതല്ല, ഞാൻ അതിന്റെ ഒരു യാഥാർത്ഥ്യം പറയുന്നതാണ്. വളരെ നല്ലതാണ്. എന്നാൽ മെഡിക്കൽ ഹെൽപ്പ് വേണ്ട, ഈ കെമിക്കൽ ഇംബാലൻസ് ഒക്കെ ഉള്ള ചില കേസുകളുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ അനേകം ഭൂതങ്ങളെ പുറത്താക്കിയിട്ടില്ല. എന്നാൽ ചില ഭൂതങ്ങൾ, ചിലതല്ല, പല ഭൂതങ്ങളെ, ഭൂതങ്ങൾ ബാധിച്ച ആളുകളെ ഞാൻ ട്രീറ്റ്മെന്റിന് വിട്ടിട്ടുണ്ട്. അവർ ആ ട്രീറ്റ്മെന്റ് കൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ഇന്ന ഡോക്ടറെ പോയി കാണണം, മരുന്ന് മേടിച്ച് കഴിക്കണം. പക്ഷെ ഇതറിയാൻ പാടില്ലാതെ എല്ലാം ഭൂതമാണെന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ഇങ്ങനെ 21, 41 ഇങ്ങനെ അനന്തമായിട്ടൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. അതിനതിന് ഭൂതത്തിന് രസമാണ്, ഭൂതവും തലയാട്ടി ഇങ്ങനെ നിൽക്കും. ഒരിക്കലും ഞങ്ങളൊരു 4-5 പാസ്റ്റർമാർ ഒരുമിച്ച് ചേർന്ന് ഒരു ഭയങ്കര സീരിയസ് ഭൂതത്തെ ഇറക്കാൻ പോയി. ആ ഭൂതത്തെ ഇറക്കാൻ ചെന്നപ്പം എല്ലാവരും കൂടി ഭൂതത്തെ ഇറക്കി. ഒരു ഒരു പെൺകുട്ടിക്കായിരുന്നു, അവളുടെ ഭൂതം പോയി. ഭൂതം പോയി കഴിഞ്ഞ് കപ്പയും എല്ലും എല്ലാം കൂടെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ. കപ്പയും എല്ലും എല്ലാം കൂടെ കഴിച്ചു, ഉപദേശം എല്ലാം കഴിച്ചു. ഞാൻ കഴിച്ചില്ല, ഞാൻ അവരുടെ ആ സിറ്റൗട്ടിൽ, സിറ്റ് ഔട്ട് അല്ല, ഇരിക്കുന്ന മുറിയുണ്ടോ, എന്തോ ഒരു സ്വീകരണ മുറി, ഞാൻ അവിടെ ഇരിക്കുന്നു. അപ്പൊ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ കഴിച്ചില്ല, അവര് കഴിച്ചു. അവര് കഴിച്ചു കഴിഞ്ഞ് അവര് കഴിച്ച് പകുതി കഴിഞ്ഞപ്പോഴേക്കും ഈ ഭൂതം പിന്നെ ഇളകി, ഇറക്കി വിട്ടതാ. ഒരൊറ്റ അലർച്ച, ഒരു ചിരി, ഒരു ബഹളം. അയ്യോ, എന്നിട്ട് പെട്ടെന്ന് ഭാഷമാര് കൈയെല്ലാം കഴുകി വീണ്ടും റെഡിയായി അടുത്ത തെറാപ്പി കൊടുക്കാൻ വേണ്ടി. അടുത്ത തെറാപ്പിക്ക് വേണ്ടി ചെന്നപ്പോഴേക്കും അവള് പറഞ്ഞു, എന്റെ കപ്പയെ എല്ലാം നിന്നിട്ട് എന്നെ ഇറക്കാൻ വരുന്നു, ഇവരങ്ങ് നാണം കെട്ടു. അപ്പൊ അവിടുത്തെ കപ്പ നിന്നെന്ന് വെച്ചാൽ ഇറക്കാൻ വരാഴിയൊന്നുമില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് ഞാൻ തന്നിട്ടുണ്ട്, ഞാൻ നിന്റെ കപ്പയിൽ നിന്നിട്ടില്ല, മര്യാദക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. അങ്ങനെ ഞാൻ വിട്ടുപോകും. ഇതല്ല ഒരു പാഷ്ടം പറഞ്ഞു, അയ്യോ പാഷ കഴിക്കാൻ ചെന്നാ ഞാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് നേരത്തെ വെളിപ്പെട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാൻ. നേരത്തെ വെളിപ്പെട്ടല്ല, ഇച്ചിരി ദൂരം യാത്ര ചെയ്ത് വരണം. അപ്പൊ ഈ കപ്പ എല്ലാം കൂടെ നിന്നിട്ട് യാത്ര ചെയ്ത മഹാ അസ്വസ്ഥത, അതുകൊണ്ട് ഞാൻ കഴിക്കാതെ. ദീർഘയാത്ര ചെയ്യുമ്പോൾ വയറ് കാലിയായിട്ടിരിക്കുന്നതാണ് സുഖം, എന്റെ ഒരു അനുഭവം.
അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിക്കാൻ ഏതായാലും അബോധം തിരക്കി വിട്ടു. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ വീണ്ടും അറ്റൻഷൻ സീക്ക് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഇപ്പോഴും വന്ന് ഇപ്പൊ എന്നെ പെന്തക്കോസ്തുകാര് പറയുന്നുണ്ട് ജോൺ ലോറൻസ് അവരുടെ ഏതാണ്ട് തിന്നതെന്നൊക്കെ. ഇത് ഭൂതത്തിന്റെ ആ ഒരു നിലവാരമേ ഉള്ളൂ. ആ ഭൂതം പറഞ്ഞ് ഞങ്ങളുടെ കപ്പ് തിന്നെന്ന് പറഞ്ഞാല് പെന്തക്കോസ്തുകാർക്ക് മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ ആ ഭൂതത്തിന്റെ സ്റ്റാൻഡേർഡാണ്. ജോൺ ലോറൻസ് ഇന്നലെ ശാസിച്ചു, വേണേ ഒന്നുകൊണ്ട് ഒന്ന് ശാസിച്ച് ഇറക്ക്. അപ്പൊ ഇത് ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള മാനസിക പ്രശ്നം. അപ്പൊ ഈ ഭൂതങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് ഇപ്പൊ ചെയ്യുന്നത് പോലെ ഈ നിങ്ങൾ ഈ ശാസിക്കുന്നത് നല്ലതാണ്. ശാസിച്ചിറക്കുക, മോസ്റ്റ് ഓഫ് ദ കേസ് അത് വിട്ടുപോകും. പക്ഷെ അങ്ങനെയുള്ള ഭൂതങ്ങളെ നിങ്ങൾ കാണുമ്പം നല്ല കൗൺസിലിംഗ്, നല്ല കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ അതിന് മാനസിക പക്വതയുള്ള ആളുകളുടെ അടുത്ത് വേണം കൗൺസിലിംഗിന് വിടാം. കൗൺസിലിംഗിൽ വേണം നിങ്ങൾക്ക് തന്നെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്, നിങ്ങൾക്ക് തന്നെ സംസാരിക്കാം അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്. അവർക്കൊരു പക്ഷേ അറ്റൻഷന്റെ പ്രശ്നമാണ്. കൂടുതൽ ഫെലോഷിപ്പ് അവർക്ക് കൊടുത്താൽ, അവരെ സ്നേഹിച്ചാൽ, അവരോട് ഷെയർ ചെയ്താൽ, അവരുടെ കൂടെ താമസിപ്പിച്ചാൽ, നിങ്ങൾ അവരെയും കൊണ്ടൊരു യാത്ര പോയാൽ, അല്ലെ നിങ്ങളുടെ വീട്ടിൽ അവരെ ഇൻവൈറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ദിവസം കൊണ്ട് ഇരുത്തിയാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷി സ്ഥലത്ത് കൊണ്ടുപോയാൽ, ഇതൊക്കെ ഞാൻ പല ഭൂതബാധിതരുടെയും കേസിൽ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു എന്നാ ഭൂതബാധിത ഒരു പയ്യനുണ്ടായിരുന്നു, മഹാ കുഴപ്പത്തിലായിരുന്നു. ഞാൻ അവസാനം തിരക്കിട്ട് അവന്റെ അമ്മാച്ചന് കിഴക്ക് കുറച്ച് സ്ഥലവും കാര്യമെല്ലാം ഞാൻ അവിടെ വിട്ടു. അപ്പൊ ഈ ഭൂതമുള്ള ചെറുക്കൻ്റെ ഞാൻ പിന്നെ അവിടെ പോകും. അപ്പൊ അവിടെ പോയപ്പോ അവിടെ കുരുമുളക് പറിക്കുന്ന സീസണാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഇവരെ കുരുമുളക് പറിക്കാനും അത് കെട്ടാനും എല്ലാം കൂടെ കൂട്ടണമെന്ന് പറഞ്ഞു. അവൻ അവിടെ പോയി ആ സീസണിൽ കുരുമുളക് പറിക്കുക, കൂടുക, വൈകുന്നേരങ്ങളിൽ സിനിമ കാണാനും പോകോളം ഞാൻ പറഞ്ഞു. വൈകുന്നേരം സിനിമ കാണാൻ ആ പണിക്കാരോട് പോവുക. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് ആള് വന്ന് ആള് ഭയങ്കര ഫ്രീ ആയി. നമ്മൾ ഈ കെട്ടിപ്പൂട്ടി വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറ്റുക. അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഭൂതബാധിതരായ ആളുകളെ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ അവർക്ക് ആവശ്യത്തിനുള്ള അറ്റൻഷൻ കൊടുക്കണം, പിന്നെ അവർക്ക് വേണ്ട പരിഗണന കൊടുക്കണം, അവരെ സ്നേഹിക്കണം, അവർക്ക് അവരോട് നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളുടെ കാര്യങ്ങൾ പറയണം, പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അവരോട് പറയണം. പ്രധാനപ്പെട്ടതല്ലെങ്കിലും ഒരു പ്രധാനപ്പെട്ടതുപോലെ അവരെ അവതരിപ്പിച്ച് അവരെ അറിയിക്കണം. അവർ പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ്. തങ്ങൾ പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ്. നിങ്ങളിപ്പോ കേരളത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം കവിഞ്ഞൊഴുക്കുന്ന ഒരു പാഷനുണ്ട്. ആ പാഷന്റെ പെങ്ങൾ വർഷങ്ങൾ ഭൂതബാധയായിട്ട് എടുക്കും. ഇപ്പൊ ഏതോ ഒരു വൃദ്ധസാധനത്തിൽ കൊണ്ടിട്ടിരിക്കുക. അവിടെ ഒരു ഹെൽപ്പ് റിസോൾവ് ചെയ്യാൻ പുള്ളിക്ക് പറ്റില്ല. പക്ഷെ പുള്ളി നാട്ടുകാരുടെ മുഴുവൻ എല്ലാ പ്രശ്നവും പരിഹരിക്കുകയാണ്. ഇപ്പം ഉപദേശങ്ങൾ പറയുന്നത് ഉപദ്രവമായി തീർന്നിരിക്കുന്ന പുള്ളിയുടെ പരാതി. ഞാനിവിടെ ലൈവിൽ ഉപദേശം പറയുന്ന ഇപ്പൊ പുള്ളിക്ക് പ്രധാന പ്രശ്നം. കാരണം ഒരുപാട് ആളുകൾ വിടുതൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. ഈ സീസണിൽ തടസ്സം ഉണ്ടാക്കരുത്. കാപ്പിക്കുരു പരാഗണം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാപ്പിക്കുരു നല്ലപോലെ വിളയാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് പരാഗണം നടത്തുന്ന പ്രാണികളെ തടയുന്ന രീതിയിൽ ശുഭപീഡികളുടെ ലൈവുകൾ നിർത്തിവെക്കേണ്ടതാണ്. നീയും കൊള്ളാം, നിന്റെ പ്രാണിയും കൊള്ളാം, നിന്റെ പരാഗണവും നിന്റെ കാപ്പിപ്പൂവും നിന്റെ കാപ്പിക്കുരു എല്ലാം ശരിയാക്കി തരാം. അപ്പൊ അതുകൊണ്ട് ഇത്രയൊക്കെയുള്ള അതിനുള്ള ട്രീറ്റ്മെന്റ്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഭൂതം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്. പിന്നെ ഭൂതം ജഡമുണ്ട്, ജഡം. അപ്പൊ ഞാനൊരിക്കലൊരു ഭൂത ബഹിഷ്കരണ മാരത്തോൺ ശുശ്രൂഷ നടത്തുകയായിരുന്നു എന്ന് പറഞ്ഞ ഇതൊക്കെ നടത്തിയ കാര്യമാണ്. ആ നടത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡേ ഓഫ് ഡെലിവറൻസ് എന്ന് പറഞ്ഞ് കൊടുത്തു. സ്പെഷ്യൽ ഡേ ഓഫ് ഡെലിവറൻസ്, ഈ സ്പെഷ്യൽ ഡേ ഓഫ് ഡെലിവറൻസ് 1995 ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. 1995 ഏപ്രിൽ മാസത്തിൽ, 1995 ഏപ്രിലാണ് സ്പെഷ്യൽ ഡെലിവറൻസ് എന്ന് പറഞ്ഞൊരു മീറ്റിംഗ് വെച്ച് ആയിരക്കണക്കിന് ആളുകൾ കൂടി രാവിലെ തൊട്ട് ഭൂതങ്ങളെ ബഹിഷ്കരിച്ചോണ്ടിരിക്കും. ഭൂതങ്ങൾ ഇറങ്ങിപ്പോകുന്നു, ആളുകൾ സ്വതന്ത്രരാകുന്നില്ല. അപ്പം ഒരു ആള് വന്നു, ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്, ബൈബിളൊക്കെ അറിയാവുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞു എന്റെ ഭൂതത്തിൽ നിന്ന്. അപ്പൊ അങ്ങനെ ഒരാൾ, ഞാൻ നിങ്ങൾക്ക് ഭൂതം ഉണ്ടെന്ന് ആര് പറഞ്ഞു? കുഴപ്പമൊന്നുമില്ല, വളരെ ഡീസെന്റ് ആയിട്ട് കാറാവാൻ ഇറങ്ങി എന്നോട് പറയാം എന്റെ ഭൂതത്തിൽ നിന്ന്. ഇപ്പൊ ഇന്നത്തെ ഈ രവിചന്ദ്രൻ ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരുടെ ഒക്കെ അനുയായിയുടെ ഒരു സ്റ്റാറ്റസ് അന്നുള്ളയാളാണ്. ആ രീതിയിലുള്ള യുക്തിയും ഇതൊക്കെ ഉള്ളു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഭൂത ശുശ്രൂഷ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞപ്പോൾ ഇതേ പറ്റും. ആ കഴിഞ്ഞെങ്കിലും പാസ്റ്റർ എന്റെ ഭൂതം ഇറക്കിച്ച് പോയതാണ്. അപ്പൊ നിങ്ങൾക്ക് ഭൂതം ഇല്ല, അത് പാസ്റ്ററാണ് വെച്ചിരിക്കുന്നത്, എനിക്ക് ഭൂതം ഉണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഭൂതം ഇല്ല, നിങ്ങൾക്ക് ഭൂതം ഉണ്ടാകുമ്പോൾ നമുക്ക് ഇറക്കാം. അപ്പൊ എനിക്ക് ഭൂതം ഉണ്ട് എന്റെ. അപ്പൊ ഞാൻ എന്തോ ഭൂതം. അപ്പൊ പുള്ളി പറഞ്ഞു ഞാൻ
കണ്ടമാനം വ്യഭിചാരം ചെയ്യുന്നുണ്ട്, പല സ്ഥലത്തും ഉണ്ട്, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു അതെല്ലാം ദുശീലമല്ലേ, അല്ല ഭൂതമാണ് അത് നടക്കണം. ഞാൻ പറഞ്ഞു പോന്നി സുഖത്തെ അത് ഭൂതമല്ല ജഡമാണ്. ജഡമാണ്. അപ്പൊ ഒത്തിരി പേര് തെറ്റിദ്ധരിച്ചിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിലെ പാപ സ്വഭാവങ്ങളൊക്കെ ഭൂതമാണെന്ന് തെറ്റിദ്ധരിച്ചു. അത് ഭൂതമല്ല, അത് ജഡമാണ്. അപ്പൊ ജഡത്തെ എന്ത് ചെയ്യണം? ജഡത്തെ ക്രൂശിക്കണം, ഭൂതത്തെ ബഹിഷ്കരിക്കണം. ഭൂതത്തെ ബഹിഷ്കരിക്കണം, ജഡത്തെ ക്രൂശിക്കണം. അതിനിപ്പോ പല ആളുകളും ജഡത്തെ ബഹിഷ്കരിക്കാൻ നടക്കുക. അതിനാണ് ഈ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പെന്തക്കോസ്റ്റൽ ചർച്ചുകളിലെ പ്രാർത്ഥനയുടെ സമയത്ത് യേശുവേ നിൽക്കുന്നൊരു പാർട്ടി കണ്ടിട്ടില്ലേ? അങ്ങനെ ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കണം അവൻ ജഡീക പ്രലോഭനങ്ങളിൽ വലഞ്ഞിരിക്കുന്നവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ ഇമ്മോറാലിറ്റിയിലും ഒക്കെ പെട്ടിരിക്കുന്നത്. അങ്ങനെ നിൽക്കുന്നവന്റെ അടുത്ത് എന്ന് വെച്ചാൽ തോളെ കൈവച്ചിട്ടാണ് ഈ ചെവിയിലോട്ട് ദൂത് പറയും. ചെവിയിലോട്ട് പറയും, നിന്റെ പാപങ്ങളെ ഞാൻ കാണുന്നു. അതോടെ ഇവൻ പേടിച്ച് ഈ പ്രവാചകന്റെ ഭാരമായി മാറും. കാരണം ഈ കണ്ടമാൻ ഈ കൈയിട്ട് വറപ്പിച്ച് ഈ നിൽക്കുന്നവൻ, അവന്റെ അസുഖം ഇതാണ്, ചെറുപ്പക്കാരന്റെ ആയിരിക്കുന്ന ഈ നിന്ന് വിറയ്ക്കുന്നവൻ. അപ്പോഴേക്കും ഇവൻ ഇവന്റെ കട്ട ഫോളോവറായി മാറുക. ഇത് കേട്ടിട്ട് ഇതൊക്കെ അറിയാൻ മേലാത്ത ഉപദേശിമാർക്ക് ഇതൊക്കെ പ്രയോഗിക്കാം. ഇത്രേ ഉള്ളൂ ഇതിന്റെ ട്രിക്ക്. അവന്റെ ചെവിയിലോട്ട് എന്ന് വെച്ചാൽ അറിയണം നീ പാപത്തിൽ. കാരണം ഇവന് ഇനി നീ കാണിക്കുന്നത് അതിന്റെ സിംറ്റമാണ്, അവന്റെ ആന്തരിക സംഘർഷം. അവന്റെ ആന്തരിക സംഘർഷം കൊണ്ട് അവൻ എന്ത് ചെയ്യാകുന്നേ? അപ്പൊ അവൻ ആദ്യം അത് മനസ്സിലാക്കേണ്ടത് അത് ഭൂതമല്ല, അത് ബഹിഷ്കരിക്കാൻ ഈ ലോകത്ത് ഒരു പാസ്റ്ററെ കൊണ്ടും പറ്റത്തില്ല. ലോകത്തിപ്പം ആരാണ്? യോങ്കിച്ചോ, പുള്ളി ഇപ്പൊ ജയിലിലാണ്. ബെന്നിയിൻ, പുള്ളി ഡിവോഴ്സ് ആയി, പുള്ളിയും കുറ്റി പറഞ്ഞു പോയി. ഇനിയിപ്പോ ആരായിരിക്കുന്നു? അപ്പൊ അങ്ങനെ അല്ലെ വലിയൊരു പാസ്റ്റർ പറഞ്ഞു ആരെങ്കിലും ആട്ടെ, ഒരു വലിയ പാസ്റ്ററെ കൊണ്ടുവന്നാലും പറ്റത്തില്ല, ശാസിക്കാനൊന്നും പറ്റത്തില്ല. ജഡത്തെ ക്രൂശിക്കണം, അതാണ് ബൈബിൾ പറഞ്ഞത്. ജഡത്തെ അതിന്റെ സകല രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിക്കണം, ഭൂതങ്ങളെ ബഹിഷ്കരിക്കണം. അതിന് പകരം ഇന്ന് നടക്കുന്ന എങ്ങനെയാ വെച്ച്, ഭൂതങ്ങളെ ക്രൂശിക്കും, ജഡത്തെ ശാസിക്കും. ഭൂതത്തെ ക്രൂശിച്ചിട്ട് കാര്യമില്ല, പിടുത്തം കിട്ടത്തില്ല. ജഡത്തെ ശാസിച്ചിട്ടും കാര്യമില്ല, ഇറങ്ങിപ്പോകത്തില്ല. അപ്പൊ ഇത് ഭൂതമാണോ ജഡമാണോ എന്ത് ചെയ്യണം? ഡിഫറൻഷിയേറ്റ് ചെയ്യണം, ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ഇനി ഭൂതങ്ങളിൽ തന്നെ ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ആണ് 98% ഭൂതം എന്ന നിലയിൽ കൈകാര്യം ചെയ്യപ്പെടുന്നത്. റിയൽ ഭൂതമില്ല എന്നല്ല, റിയൽ ഭൂതമുണ്ട്. റിയൽ ഭൂതത്തെയും ഞാൻ ബഹിഷ്കരിച്ചിട്ടുണ്ട് എന്റെ ലൈഫിൽ. പക്ഷെ റിയൽ ഭൂതം വരുമ്പം നമുക്കറിയാം സംഗതി എൻറ്റയർലി ഡിഫറൻറ്റ്. നിങ്ങൾ ചുരുക്കമായി നിങ്ങൾക്കറിയാമായിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ പറയാം. കാരണം റിയൽ ഭൂതമാണെങ്കിൽ ആ എൻവയൺമെന്റിനെ മുഴുവൻ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടായിരിക്കും അത് വരും. ഇപ്പൊ ഈ കാണുന്ന ഭൂതമൊന്നും ഭൂതമൊന്നുമില്ല, നിന്നെ ഞാൻ കത്തിച്ച് കളയുന്നു, അവിടെ ചെയ്യുന്നു, ശാസിക്കുന്നു, ചാടിപ്പോ എന്നൊക്കെ പറയുന്നു. റിയൽ ഡീമൺസ് ഉണ്ട്, അതില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. റിയൽ ഡീമൺസ് വരുമ്പോൾ, പക്ഷെ ഞാനിപ്പോ ഈ കാണുന്ന ഈ മിനിസ്ട്രിയിൽ ഒന്നും റിയൽ ഡീമൺസ് ഇല്ല. റിയൽ ഡീമൺസ് വരും. അപ്പൊ അതിന്റെ എക്സ്പീരിയൻസുകൾ ഇപ്പൊ ഞാൻ പറയുന്നില്ല, ധാരാളം എക്സ്പീരിയൻസ് എനിക്കുണ്ട് റിയൽ ഡീമൺസ്. അത് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. പക്ഷെ ഇന്ന് പൊതുവെ കൈകാര്യം ചെയ്യപ്പെടുന്ന ഭൂതങ്ങളെ കുറിച്ചാണ് ഞാനീ പറഞ്ഞത്. ഈ ഭൂതങ്ങളൊക്കെ ഈ രീതിയിലാണ്. ഈ ലൊടുക്ക് വൈദ്യന്മാരുടെ ചികിത്സ കൊണ്ട് ചെറിയ ശമനമുണ്ടാകും, അത് പക്ഷെ പെർഫെക്റ്റ് ആയിട്ട് മാറത്തില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഹെൽത്തി അറ്റ്മോസ്ഫിയറിൽ ആ വ്യക്തികൾക്ക് നല്ല റാപ്പോർട്ട് അവരുമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് നിങ്ങൾ ഹെൽത്തി സ്ട്രോക്ക് കൊടുക്കുക, നല്ല ഫെലോഷിപ്പ് കൊടുക്കുക. നല്ല ഫെലോഷിപ്പ് കൊടുത്താൽ ഈ പറഞ്ഞ ഭൂതബാധയും മദ്യപാനവും, മദ്യപാന ആസക്തി നിങ്ങൾക്ക് സ്വതന്ത്രമാക്കാൻ കഴിയും. അതിന് ഒരു പെന്തക്കോസ്റ്റൽ ചർച്ചിൽ പോകേണ്ട ആവശ്യമില്ല. ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അവരെ മോചിപ്പിക്കാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വം ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് മനുഷ്യനെ ഹീലാക്കാൻ. അപ്പൊ യേശു കർത്താവ് പറഞ്ഞാ ഹീൽ ദ സിക്ക്, അല്ല പ്രേ ഫോർ ദ സിക്ക് എന്നല്ല, ഹീൽ ദ സിക്ക്. അപ്പൊ എങ്ങനെയാണ് ഹീൽ ചെയ്യുന്നത്? മനുഷ്യനെ ഹീൽ ചെയ്യുന്നത് റിലേഷൻഷിപ്പിലൂടെയാണ്. റിലേഷൻഷിപ്പ് ഈസ് ദ മെഡിസിൻ. നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക. നിങ്ങളുടെ വീട്ടില് ഒരാൾക്ക് അസ്വസ്ഥത ഉണ്ടായിട്ട് കുറെ മരുന്ന്, കുറെ അലോപ്പതി മരുന്നുകൾ കൂടെ കൊടുത്ത്, കുറെ കെമിക്കലൂടെ അയാൾക്ക് കൊടുക്കുന്ന ആവശ്യമായിട്ട് കൊടുക്കണം. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക.
ഫസ്റ്റ് നിങ്ങളുടെ ഭവനത്തിൽ നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകട്ടെ, നിങ്ങളുടെ സഭയിൽ നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകട്ടെ, നിങ്ങളുടെ ഇടവകയിൽ നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകട്ടെ, നിങ്ങൾ ഇടപെടുന്ന നിങ്ങളുടെ ഓഫീസിൽ ഓഫീസിൽ നല്ല റിലേഷൻഷിപ്പ് ഇല്ല, നിങ്ങൾ ഇവഞ്ച്വലി രോഗിയായി മാറും. അതുകൊണ്ട് ഓഫീസിൽ നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകണം. കൊളീഗ്സുമായിട്ടും മേലധികാരികളുമായിട്ടും കീഴുദ്യോഗസ്ഥരുമായിട്ടും ഒക്കെ നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകും. ആ നല്ല റിലേഷൻഷിപ്പ് നിങ്ങളെ ഹീലിംഗിലേക്ക് കൊണ്ടുപോകും, സെറിനിറ്റിയിലേക്ക്, പ്രശാന്തതയിലേക്ക്, സമാധാനത്തിലേക്ക് കൊണ്ടുപോകും. ഇതിനെയാണ് സമാധാന സുവിശേഷം എന്ന് പറയുന്നത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, ആ നല്ല റിലേഷൻഷിപ്പിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതാണ് ഹീലിംഗ്. ആ നല്ല റിലേഷൻഷിപ്പിന്റെ ഏറ്റവും ഉദാത്ത മാതൃകയാണ് ട്രിനിറ്റി, അതാണ് ഫാദർ, സൺ, ഹോളി സ്പിരിറ്റ്. അതുകൊണ്ടാണ് ട്രിനിറ്റിയിൽ വർഷിപ്പ് ചെയ്യുന്ന സഭകളിൽ വളരെ കുറച്ചാണ് ഇത്തരത്തിലുള്ള ഭൂതങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. മറ്റേ ഈ സിംഗിൾ ഗോഡിനെ വർഷിപ്പ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭൂതങ്ങളുടെ ശല്യം ഉണ്ടാകുന്നത്. നമ്മൾ ട്രിനിറ്റിയെ വർഷിപ്പ് ചെയ്യുക, ആ ട്രിനിറ്റേറിയൻ വർഷിപ്പിന്റെ ആ പാറ്റേൺ നമ്മുടെ ലൈഫിൽ വരും. അപ്പൊ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. അച്ഛൻ ലാസ്റ്റ് കുർബാന തിരിവ് പറയാണ്, പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നിങ്ങളെ പരമേൽപ്പിക്കുന്നു അല്ലെ. പരിശുദ്ധ മാമോദിസായ റൂഷ്മായ നിങ്ങൾ മുദ്ര കുത്തപ്പെട്ടിരിക്കുന്നു. ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, ഈ ത്രിത്വം നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും. ഈ ത്രിത്വം എങ്ങനെയാണ് നമ്മുടെ കടങ്ങളെ പരിഹരിക്കുന്നത്? ആ ത്രിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലവ് റിലേഷൻഷിപ്പാണ്. അപ്പൊ ഭാര്യയും ഭർത്താവും കൂടെ പിണങ്ങിപ്പോയി പള്ളിയിൽ പോയി നിൽക്കുകയാണ്. അപ്പൊ അച്ഛൻ മധുവായി എന്ന് പറയാണ്, ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങളെ, രണ്ടുപേരും രണ്ട് കാറല്ല ചെന്നിരിക്കും, ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, ഈ ത്രിത്വം നിങ്ങളുടെ പാപങ്ങളെ മോചിക്കും. ത്രിത്വം എങ്ങനെയാ നിങ്ങളുടെ ത്രിത്വം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ സൺ പിതാവിന് സബ്മിസീവായിട്ട് നിൽക്കുന്നു, പിതാവ് പിന്നെ സണ്ണിനെ പൂർണ്ണമായി സ്നേഹിക്കുന്നു, പിതാവിൽ നിന്ന് പുത്രനിലേക്കുള്ള സ്നേഹപ്രവാഹമായി പരിശുദ്ധാത്മാവ് നിൽക്കുന്നു, ആ സ്നേഹപ്രവാഹത്തിൽ പിതാവ് തന്റെ സകല അധികാരങ്ങളും പുത്രനെ ഏൽപ്പിക്കുന്നു, ന്യായവിധി കൂടെ പുത്രനെ ഏൽപ്പിക്കുന്നു. ആ ട്രിനിറ്റിയാണ് ഈ ഫാമിലിയെ ഹീൽ ചെയ്യേണ്ടത്. അവൻ ഭർത്താവ് ഭാര്യയെ വിശ്വസിക്കുന്നു, അവൾക്ക് അധികാരങ്ങൾ ഏൽപ്പിക്കുന്നു, അവളെ ചുമതലകൾ ഏൽപ്പിക്കുന്നു. അപ്പോൾ ഭാര്യ ഭർത്താവിന് പൂർണ്ണമായി കീഴ്പ്പെടുന്നു, പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയ്ക്കുള്ള സ്നേഹപ്രവാഹമായി മക്കൾ നിൽക്കുന്നു. അപ്പോൾ തൃത്വം ഇവരുടെ കടങ്ങളെ പരിഹരിക്കും, പാപങ്ങളെ മോചിക്കും. ഇതിപ്പോ പറഞ്ഞ അച്ഛനും മനസ്സിലായില്ല, കേട്ട വിശ്വാസിക്ക് മനസ്സിലായില്ല, ആമേൻ പറഞ്ഞവർക്ക് മനസ്സിലായില്ല, തൃത്വമാരുടെ കടം പരിഹരിച്ചില്ല, അവസാനം ഭർത്താവ് പെന്തക്കോസ്തിലും ഭാര്യയ്ക്ക് ഭൂതാണെന്ന് പ്രവാചകൻ അവിടെ പറയും. ഭാര്യ വേറൊരു പെന്തക്കോസ്തിൽ പോവും, ഭർത്താവിന്റെ വീട്ടുകാർ കൂടോത്രം ചെയ്താന്ന് അവിടുത്തെ പ്രവാചകൻ പറയും. തിരിച്ചു വന്നു കഴിയുമ്പോഴോ തൃത്വം അവിടെ നിൽക്കുന്നു. അപ്പൊ മകളെ അപ്പുറത്തെ ഓട്ടോക്കാരൻ കൊണ്ടുപോകും, ഹെവൻ ജോർജ് അല്ല കേട്ടോ, വേറൊരു ഓട്ടോക്കാരൻ കൊണ്ടുപോകും. മകൻ മയക്കുമരുന്ന് അഡിക്റ്റ് ആയി പോകും, തൃത്വം എതിലെ പോയി. ആദ്യം ഓർത്തഡോക്സ് വർഷിപ്പിൽ പറയുന്ന എന്താണെന്ന് മനസ്സിലാക്കും, അതിന്റെ അർത്ഥം മനസ്സിലാക്കും. ഇപ്പൊ മനസ്സിലായോ? ഇനി അടുത്ത ഞായറാഴ്ച പള്ളിയിൽ പോയി നിൽക്കുമ്പം ചുമ്മാ ആമയും പറഞ്ഞ് ചുവരാതെ ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും എന്ന് പറയുമ്പോൾ ഉള്ളി തട്ടി പറയണം ആമേ. ത്രിയേക ദൈവത്തിന്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ഇതൊരു നാടകം പോലെ ഇതെല്ലാം കണ്ടിട്ട് ഏതാണ്ട് വലിയ അത്ഭുതം തേങ്ങാക്കൊല പോലെ തലേ വന്ന് വീഴും എന്നൊക്കെ പ്രതീക്ഷിച്ച് ആളുകൾ നടക്കുകയാണ്. എന്നിട്ട് പറയും നമ്മുടെ പള്ളിയിൽ ഒരു ശക്തിയില്ല. ആ ശക്തി വരണമെങ്കിൽ ആ നാരായണൻകുട്ടി പാസ്റ്ററിന്റെ സഭയിൽ ഒന്ന് കൂടി ഒരു 21 ഇരുന്നേക്കാം. മാരകമാണ് ഈ പെന്തക്കോസ്തു പോകുന്നുണ്ട്, പ്രയോജനം ഇല്ലെന്ന്, പ്രയോജനമൊക്കെ ഉണ്ട്. ഈ ചില രോഗങ്ങൾക്ക് ആംപ്യൂട്ടേഷൻ, അത് അറ്റകയ്യാണ്, മുറിച്ച് മാറ്റുക അല്ലെ, ഈ കൈ മുറിച്ചു, കാല് മുറിച്ചു. പെന്തക്കോസ്തിൽ നടക്കുന്ന ട്രീറ്റ്മെന്റ് പറഞ്ഞ ആംപ്യൂട്ടേഷനാണ്. ഓർത്തഡോക്സിയിൽ നടക്കേണ്ടത് ഹോളിസ്റ്റിക് ഹീലിംഗ് ആണ്. ഹോളിസ്റ്റിക് ഹീലിംഗിൽ ഓരോ അവയവവും എന്ത് ചെയ്യുന്നില്ല, ആംപ്യൂട്ട് ചെയ്യപ്പെടുന്നില്ല, മുറിച്ച് മാറ്റപ്പെടുന്നില്ല, മറിച്ച് പെർഫെക്റ്റ് ഹീലിംഗ് ആണ്. അത് ട്രിനിറ്റേറിയൻ വർഷിപ്പിൽ നടക്കും. അപ്പൊ ആ ട്രിനിറ്റേറിയൻ വർഷിപ്പിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് ആ ട്രിനിറ്റേറിയൻ ലൈഫ് എന്താണെന്ന് മനസ്സിലാക്കി ആ ട്രിനിറ്റേറിയൻ സ്പിരിച്വാലിറ്റി, അത് റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ആണ്. ഈ നാളുകളിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സുറിയാനി സഭയിലെ വിശ്വാസികളും ശുശ്രൂഷകന്മാരും
നിങ്ങൾ ആ ഓർത്തഡോക്സിയുടെ തനിമ, അതിൻ്റെ ആ സ്വീറ്റ്നെസ്, അതിൻ്റെ ആ ഫ്രൂട്ട്ഫുൾനെസ്, അതിൻ്റെ ആ പൊട്ടൻഷ്യൽ ഒക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ട്രൂ സ്പിരിച്വാലിറ്റിയിലേക്ക്, ആ ട്രൂ ഓർത്തഡോക്സിയിലേക്ക് മടങ്ങണം. അതിൻ്റെ കാരണം ഈ നാശകരമായ പെന്തക്കോസ്റ്റൽ റേഡിയേഷൻ ചികിത്സയും ആംപ്യൂട്ടേഷനും. അതുകൊണ്ട് ഒരിക്കലും സമൂഹ ഗാത്രത്തിന് ഒരു നല്ല സൗഖ്യം ഉണ്ടാകത്തില്ല. അത് നാശകരമാണ്, അത് നാശകരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ നല്ല സ്വസ്ഥതയുള്ള, സമാധാനമുള്ള, ഐശ്വര്യമുള്ള, അനുഗ്രഹമുള്ള നമ്മുടെ പിതാക്കന്മാർ നമ്മളെ കാണിച്ച ആ സുറിയാനി സഭയുടെ അനുഗ്രഹത്തിലേക്ക് ആ പരിശുദ്ധ കുർബാന തീരുന്ന സമയത്ത് ഈ ത്രിതത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും. മനസ്സിലായോ? അവര് ആ ഒരുമയിലാണ്, ഫാമിലി. പണ്ട് ഞാൻ ഒരിടത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒത്തിരി വർഷം മുമ്പ് ഒരിടത്ത് തന്നെ വിളിച്ചു. പകലത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പം വൈകിട്ടത്തെ മീറ്റിംഗ്, ഇപ്പം വൈകിട്ടത്തെ മീറ്റിംഗ് മുമ്പ് പാസ്റ്ററെ എന്റെ വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിക്കണേ. അപ്പൊ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോ ഇവര് പറഞ്ഞ അടയാളമൊക്കെ വെച്ച് ചെന്നു. നടന്നാ പോകുന്നത്, കുറെ നടന്ന് ഇങ്ങനെ ഒരു കുന്നുംപുറത്ത് കയറി ഇവര് ചെന്നു പറഞ്ഞ സ്ഥലത്ത് ചെന്നപ്പം അവിടെ ഒരാളിരുന്ന് ഈ കപ്പകോലി ചെയ്യുന്നുണ്ട്. കപ്പയുടെ കോലി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കപ്പ എന്ന് പറഞ്ഞാൽ ഈ ലൈവ് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലായതില്ല, മരച്ചീനി, മരച്ചീനിയുടെ അല്ലെങ്കിൽ കോല് തണ്ട് ഇങ്ങനെ ചെയ്യുക. ഒരു ചേട്ടൻ ഇരുന്ന് കയ്യിലൊക്കെ എടുത്ത ഒരു ചേട്ടൻ. അപ്പൊ ആ ചേട്ടനോട്, ചേട്ടാ ഇത് ആ പുള്ളിക്കാരത്ത് പേര് പറഞ്ഞായിരുന്നു, വീട്ടുകാരും പേര് പറഞ്ഞായിരുന്നു. അപ്പൊ ഇന്നലെ തിന്നാരുടെ വീടില്ല, അപ്പൊ അവര് പറഞ്ഞ അടയാളം വെച്ച് അവിടെ അതേ ഉള്ളു വീട്. അപ്പൊ ഈ കോല് ചെയ്യിക്കൊണ്ടിരിക്കുന്ന ചേട്ടൻ തല പൊക്കാതെ പറഞ്ഞു, അപ്പുറത്തേതാന്ന് പറഞ്ഞു, അപ്പുറത്തെ. അപ്പം ഞങ്ങൾ പിന്നെ ചോദിച്ചു, ഏത് അപ്പുറത്തെ വീടാന്ന് പറഞ്ഞില്ലേ, അപ്പുറത്തെ വീടാന്ന്. ഞങ്ങൾ നോക്കിയിട്ട് ആ പറമ്പിൽ ആ കുന്നുപുറത്ത് വേറെ വീടില്ല. അപ്പൊ ഈ പുള്ളി പറയുന്നുണ്ട് അപ്പുറത്തെ വീടാ അവളുടേത്, അപ്പുറത്തെ വീടാ പുള്ളിക്കാരത്ത്. അന്നിട്ട് ഈ വീട്ടിൽ നിന്ന് തന്നെ ഈ പുള്ളിക്കാരത്തി, ആ നിങ്ങൾ വന്നോ, സ്തോത്രം കയറി വന്നു. ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ കൈ ഇങ്ങനെ ദേഹത്ത്, നനഞ്ഞ കൈ ഇങ്ങനെ ദേഹത്ത് തൂത്തി ഇങ്ങനെ വളരെ സന്തോഷത്തിൽ ഇങ്ങനെ പെട്ടെന്ന് ഇറങ്ങി വരിക. ഞങ്ങളും കൂട്ടി തന്നെ അപ്പുറത്തെ വീടാന്ന് വന്നിട്ട് ഈ വീട്ടിൽ നിന്ന് തന്നെ. അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ഇതൊരു ചാണകം മെഴുകിയ വീടാ. ഈ ചാണകം മെഴുകിയ വീടിന്റെ നടുക്കൂടെ ഇങ്ങനെ ഈ കുറ്റി അടിച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് കുറ്റി അടിച്ചിട്ട് ഈ വാരിയില്ലേ, വാരി ഈ കവുങ്ങിന്റെ അലക ഇങ്ങനെ വാരി ഇങ്ങനെ കെട്ടി നല്ല ചെറിയ കയറിന് കെട്ടി മുറുകി വീടിന്റെ കൃത്യ നടുക്ക് രണ്ടായിട്ട് ആ വീടിനെ തിരിച്ചൊരു വേലി കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ചേട്ടൻ പറഞ്ഞ അപ്പുറത്തെ വീടാന്ന്. എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവ പപ്പ തിരിച്ചിരിക്കുക, അപ്പുറത്തെ സെക്ഷൻ അവരുടേത്, ഇപ്പുറത്തെ സെക്ഷൻ ഇയാളുടേതുവാ. അപ്പൊ ആ വീട്ടിലോട്ടാണ് നമ്മളെ പ്രാർത്ഥിക്കാൻ വിളിച്ചത്. കാരണം അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല. അത്ഭുതങ്ങൾ നടത്താൻ വേണ്ടി വിളിച്ച വീട്ടിലൂടെ ഒരു അത്ഭുതം. ഞാനിതൊക്കെയാണ് ഈ അത്ഭുത പരിപാടികളെല്ലാം നിർത്തി അത്ഭുതം പറഞ്ഞ എടുക്കട്ടെ. അപ്പൊ ഇങ്ങനെ അത്ഭുതം നടത്താൻ വേണ്ടി ഈ ചേടത്തി എന്നെ വിളിച്ചതാണ്. ഞങ്ങൾ അവിടെ പോയി പിന്നെ ചേടത്തിയുടെ വീട്ടിൽ ചെറിയ അത്ഭുതമൊക്കെ നടത്തി ഞങ്ങൾ ഇങ്ങ് പോകും. അപ്പൊ ഈ വേലി ഇന്നിപ്പോ പല വീടുകളിലും ഇങ്ങനെയുള്ള ഒരു വിസിബിൾ വേലി ഇല്ല. കാരണം ഗ്രാനൈറ്റ് തറയും മാർബിൾ തറയും ലക്ഷറി അപ്പാർട്ട്മെന്റും ഒക്കെ ആണെങ്കിൽ, പക്ഷെ ഹൃദയങ്ങളെ തിരിച്ചിരിക്കുന്ന അവര് സാധുക്കളായ ഗ്രാമീണരായതുകൊണ്ട് ഫിസിക്കലി കൗങ്ങിന്റെ വാരി കൊണ്ട് വേലി കിട്ടിയെങ്കിൽ ഇന്ന് ഹൃദയങ്ങളെ ഭിന്നിപ്പിക്കുന്ന വേലികൾ പല കുടുംബങ്ങളിലുണ്ട്. ഭാര്യയും ഭർത്താവിന്റെയും ഇടയിൽ, മക്കളുടെയും അമ്മയുടെയും ഇടയിൽ, മക്കളുടെയും അപ്പന്റെയും ഇടയിൽ ഒക്കെ വേലിയുണ്ട്. അതുകൊണ്ടാണ് യുഹാനൻ സ്നാപകൻ വരുന്നതിനെ കുറിച്ച് മലാഖി പ്രവാചകൻ പ്രവചിക്കുന്ന, അവൻ വരും, അവൻ വന്ന് അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളോടും മക്കളുടെ ഹൃദയങ്ങളെ അപ്പന്മാരോടും നിരപ്പിക്കും. എല്ലാ കുന്നും മലയും താഴ്വരയും നികന്നു വരട്ടെ, എല്ലാ നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങളെ പരമേൽപ്പിച്ചിരിക്കുന്നു പൗലോസ് ശ്ലീഹ പറയുന്നു. ആ നിരപ്പിന്റെ ശുശ്രൂഷയാണ് ട്രിനിറ്റിയുടെ ശുശ്രൂഷ, എസ്റ്റാബ്ലിഷിംഗ് ഓൾ ബ്രോക്കൺ റിലേഷൻഷിപ്പ്, ഹീൽ ദ സിക്ക്. ദാറ്റ്സ് എ കമാൻഡ്മെന്റ്, ഹീൽ ദ സിക്ക്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് ഹീൽ ദ സിക്ക്, നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കുകയും നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കുകയും നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്ലോറിയസ് ഗോസ്പെലിൽ സിക്കിന് ഹീലിംഗ് ഓഫ് ദ സിക്ക് എന്ന ഒരു എപ്പിസോഡിലേക്ക് നമ്മൾ മാറുക. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുകളെ സൗഖ്യമാക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ത്യയിലുള്ളവർക്ക് ഒരു ശുഭരാത്രിയും, അമേരിക്കയിൽ നിന്ന് കാണുന്നവർക്ക്, യൂറോപ്പിൽ നിന്ന് കാണുന്നവർക്ക് ഒരു ശുഭദിനവും ആശംസിക്കുന്നു. മേ ഗോഡ് ബ്ലസ് യു.